والأقطابِ والبدلا والأغياثِ والعلماء وأهل الخير يا الله رضوان عليك يا قطب العالم شيخنا فانظر بعين الرضا دائما يا روحنا قد آتينا بابك يا قلبنا فارحم لنا خذ بأيدينا رضا جد لنا يا غوثنا آتينا علما وفهما من عندك يا شيخنا آتينا فتحا قريبا في كل أمورنا نرجو فضلك كتبنا في كل أهوالنا نرجو نظرك غوثنا دائما يا حبنا أنت شيخي ومهيبي يا مربي قلبنا جدنا رضوانك يا شيخي سيدي مدبور ولي رضوان عليك يا قطب العالم شيخنا فانظر بعين الرضا دائما يا روحنا ربنا نحن عبادك فارحمنا رحماننا أدخلنا جناتك مع محبوبينا مدبورنا ربنا مقصودنا حبنا حبيبنا شيخنا مدبورنا قطب العالم رضينا يا روضة مدبورنا طيبك شفاء لنا طهرنا يا طيبنا واسترنا يا روحنا رضوان عليك يا قطب العالم شيخنا فانظر بعين الرضا دائما يا روحنا. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الصلاة والسلام على أشرف المخلوقين وعلى آله وصحبه وسلم أجمعين. اللهم صل على سيدنا محمد
محمد عدد من صلى عليه من خلقك اللهم صل على سيدنا محمد كما ينبغي لنا أن نصلي عليه اللهم صل على سيدنا محمد كما أمرتنا أن نصلي عليه وعلى آله وصحبه وسلم أجمعين أعوذ بالله من الشيطان الرجيم بسم الله الرحمن الرحيم يا أيها الرسل كلوا من الطيبات واعملوا صالحا إني بما تعملون عليم صدق الله العلي العظيم صدق وصدق وبلغ رسوله النبي الكريم ونحن على ذلك من الشاهدين الشاكرين والحمد لله رب العالمين يا ولي سلام عليكم يا شيخي سيم عليكم يا حبيب سلام عليكم رضاء ربي عليكم سعديك يا ذا الجمال لبيك يا ذا الجلال إلهي يا في الأنام شيخي يا نيل المرام أنت شيخ السالكين أنت زين الكاملين أنت قطب الواصلين يا سراج العالمين أنت شمس العلماء أنت بدر النجباء أنت نجم النقباء يا ولي سيم رجائي أنت في كل الأواني غائس بحر الفنون قامعٌ كل الضلال شافعٌ يوم المآل كنت حقاً محيي ديني كنت منجي الثقلين سرت تاج المالبين حزت جمع البحرين أنزل الله سلاما بك يا شيخي تماما ربنا فينا دواما كنت للقوم إماما زاد قلبي منك شوقا حار وجدي فيك عشقا طاب نفسي بك ذوقا يا ملاذي كنت شيخا جد لنا غوثا مبينا في بالية قامينا رحمة دنيا ودينا من لنا غيرك شيخا إليك يرجو العليل عبدك العشي الذليل شفاء لكل داء بك يا شيخي منائي سهيلا كل المراد أرشدا طرق الرشاد
نجينا يوم المعاد أنت يا غوث البلاد يا ولي سلام عليكم يا شيخي سيم عليكم يا حبيب سلام عليكم رضا ربي عليكم. പ്രിയമുള്ള സഹോദരന്മാരെ, സഹോദരിമാരെ, സി എം മൗലിദ് വിശദീകരണത്തിൻ്റെ 6-ാം ദിവസമായ ഇന്ന് ജിന്നുകളോടൊപ്പം എന്ന ശീർഷകത്തിലാണ് പ്രഭാഷണം നടക്കുന്നത്. ഇന്നു ചർച്ച ചെയ്യേണ്ട ഈരടികളാണ് നാം ചൊല്ലിവെച്ചത്. ജവാബ് കൂടാതെ 10 വരികളാണ് ഇന്നത്തെ ചർച്ചയിൽ വരുന്നത്. മഹാനായ ഖുതുബുൽ ആലം ഷെയ്ഖ് സി എം വലിയുല്ലാഹി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് മഹാനവറുകളുടെ ഹക്ക് ജാഹു ബറക്കത്തുകൊണ്ട് അള്ളാഹുവെ ഞങ്ങളെ എല്ലാവരുടെയും സർവ ഹലാലായ മുറാദുകളും നീ ഹാസിലാക്കണേ അള്ളാ. എല്ലാവിധ ആഫാത്ത് മുസീബാത്തിൽ നിന്നും നീ സലാമത്ത് നൽകണേ അള്ളാ. ഒരുപാട് ആളുകൾ ദുആ കൊണ്ട് വസീയത്ത് ചെയ്തവരുണ്ട്. എല്ലാവരുടെയും സർവ ഹലാലായ മുറാദുകളും നീ ഹാസിലാക്കി കൊടുക്കണേ അള്ളാ. ഞങ്ങളെ കൂട്ടത്തിലും കുടുംബത്തിലുമായി പലരും രോഗികളാണ്. അവർക്കെല്ലാം നീ പരിപൂർണ ശിഫാ നൽകണേ അള്ളാ. ഞങ്ങളുടെ നാടുകളിൽ കോവിഡ് എന്ന മഹാമാരി അധികരിച്ചു വരികയാണ് റബ്ബേ. നീ സലാമത്ത് നൽകണേ അള്ളാ. നീ പരിപൂർണമായ സലാമത്ത് നൽകി അനുഗ്രഹിക്കണേ അള്ളാ. ബിറഹ്മത്തിക്ക യാ അർഹമർ റഹീമീൻ. ഇന്നത്തെ വരികളുടെ പ്രമേയം, ഷെയ്ഖുനയെ നേരിട്ട് വിളിച്ചുള്ള ചില മുനാജാത്തുകളാണ് വരിയുടെ പ്രതിപാദ്യം അഥവാ ഷെയ്ഖുനയെക്കുറിച്ച് ചില ആലങ്കാരിക പ്രയോഗങ്ങൾ നടത്തുകയാണ് മഹാനായ ഇസ്മായിൽ മുസ്ലിയാർ നവറല്ലാഹു മർക്കദ അവർകൾ. ആ കൂട്ടത്തിൽ ഷെയ്ഖുനയുടെ അഴക് അഥവാ ഈമാനികമായ സൗന്ദര്യം, അവിടുത്തെ സ്ഥാനം, അവിടുത്തെ വിശാലമായ അറിവ്, അവിടുത്തെ ദീനി ഖിദ്മത്ത്, കറാമത്തുകളിൽ ചിലത്, ജിന്നുകളുമായിട്ടുള്ള ചില സംസാരങ്ങൾ, രോഗശമനത്തിന് വേണ്ടി ഓടിച്ചെന്നപ്പോൾ ആ രോഗം ഞാൻ സുഖപ്പെടുത്തിയിട്ടുണ്ടെന്ന് പറഞ്ഞ് തിരിച്ചയച്ച അനുഭവങ്ങൾ തുടങ്ങിയുള്ള വിഷയങ്ങളാണ് ഇൻഷാ അല്ലാ ഇന്നത്തെ ചർച്ചയിൽ ഈ 10 വരികൾ മുൻനിർത്തി നാം പ്രതിപാദിക്കുന്നത്. ഭംഗിയായ രൂപത്തിൽ അവതരിപ്പിക്കാനും കേൾക്കാനും അള്ളാഹു നമ്മൾക്ക് തൗഫീഖ് നൽകട്ടെ, ആമീൻ എന്ന് പ്രാർത്ഥിക്കുന്നു. വിഷയത്തിലേക്ക് വരുന്നു. ആദ്യമായി സി എം മൗലിദിലെ മൗലിദുന്നൂറിലെ ഈരടികൾക്ക്, ഓരോ ഈരടികൾക്കും പ്രാരംഭത്തിൽ ചൊല്ലുന്ന തർലിയത്ത്, ബൈത്താക്കി ചൊല്ലിയിട്ടുള്ള മടവൂർ അവറുകളുടെ പേരിലുള്ള തർലിയത്ത്, റളിയല്ലാഹു അനിൽ മടവൂരി, റളിയല്ലാഹു അനിൽ മശ്ഹൂരി, റളിയല്ലാഹു അനിൽ മടവൂരി, റളിയല്ലാഹു അനിൽ മശ്ഹൂരി,
റളിയല്ലാഹു അനിൽ മടവൂരി റളിയല്ലാഹു അനിൽ മശ്ഹൂരി. മഹാനായ ഷെയ്ഖുനയുടെ പേരിൽ ചൊല്ലിയ തർലിയത്ത്. അതിനുശേഷം ഈ ഈരടികൾക്ക് ജവാബായിട്ട് കൊണ്ടുവന്നിട്ടുള്ള വരികൾ മഹാനായ ഇമാം ഹരീരി റഹിമഹുല്ല രചിച്ചിട്ടുള്ള ഷറഫൽ അനാം ബൈത്തിലെ ആഷിഖിനെ, പ്രവാചക സ്നേഹികളെ എഴുന്നേറ്റു നിൽപ്പിക്കുന്ന വരികളായ അഷ്റഖ ബൈത്തിൻ്റെ രീതിയിലാണ് ഈ വരികൾ മൗലിദിൻ്റെ രചയിതാവ് ഇതിൽ ചേർത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അഷ്റഖയിലെ യാ നബി സലാം അലൈക്കും, യാ റസൂൽ സലാം അലൈക്കും, യാ ഹബീബ് സലാം അലൈക്കും, സ്വലവാത്തുല്ലാ അലൈക്കും എന്നതിനോട് ചേർത്തിട്ട് മഹാനായ ഷെയ്ഖുനയോട് സലാം പറയുന്ന ഒരു രൂപമാണിത്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അവിടുത്തെ പേരിൽ രചിക്കപ്പെട്ടിട്ടുള്ള ആ അഷ്റഖയുടെ ജവാബായ യാ നബി സലാം അലൈക്കും എന്നതിനെപ്പോലും കൊച്ചാക്കി കണ്ട, അതിനെയെല്ലാം പരിഹസിച്ച ബിദ്അത്തുകാർ ജീവിക്കുന്ന കേരളമാണിത്. അള്ളാഹുവിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് സലാം ചൊല്ലിയതിനെ പോലും പരിഹസിച്ച ഒരു വിഭാഗം. അള്ളാഹുവെ, അത്തരക്കാരെ ആഫാത്തിൽ ഞങ്ങളെ കാക്കണേ അല്ലാ. ഞങ്ങളെ സന്താന പരമ്പരയിൽ, ഞങ്ങളെ കുടുംബത്തിൽ ബിദ്അത്തിൻ്റെ കണ്ണികൾ തന്ന് ഞങ്ങളെ നീ പരീക്ഷിക്കരുതേ അല്ലാ. മരിക്കുന്നിടത്തോളം കാലം സുന്നത്ത് ജമാഅത്തിൻ്റെ പ്രവർത്തകരായി, അതിൻ്റെ ഗുണകാംക്ഷികളായി ജീവിച്ച് അവസാനം കാമിലായ ഈമാനോടെ മരിക്കാൻ നീ തൗഫീഖ് നൽകണേ അല്ലാ. അപ്പോൾ ഇവിടെ മഹാനായ ഷെയ്ഖുനയോടുള്ള സലാമാണ്. ആ സലാമൊന്ന് പദ്യരൂപത്തിലായി എന്നു മാത്രം, ഖബറിൽ കഴിയുന്നവരോട് സലാം പറയാമെന്നതിന് ധാരാളം തെളിവുകളുണ്ട്, ധാരാളം തെളിവുകളുണ്ട്. മഹാനായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ജന്നത്തുൽ ബഖിയയിലുള്ളവരോട് സലാം പറഞ്ഞ സംഭവം ഇമാം മുസ്ലിം റഹ്മത്തുല്ലാഹി അലൈഹി രേഖപ്പെടുത്തിയിട്ടുണ്ട്. സയ്യിദത്തുന ആയിഷത്തു തുഹ്ര റളിയല്ലാഹു അൻഹ മഹദിയവർകൾ പറയുകയാണ്, ഇമാം മുസ്ലിം റഹിമഹുല്ലയുടെ നിവേദനം, കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ കുല്ലമാ കാന ലൈലതുഹാ മിൻ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുവിൻ്റെ ഹബീബ് സല്ലല്ലാഹി വസല്ലമ തങ്ങൾ എല്ലാ രാത്രിയിലും മുത്തുനബി ചെല്ലാറുണ്ട്. യഖ്റുജു മിൻ ആഖിരി ലൈലി ഇലൽ ബഖീ, രാത്രിയുടെ അവസാനമായാൽ സുബഹിയുടെ മുമ്പായിട്ട് അള്ളാഹുവിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ ആയിഷ റളിയല്ലാഹു അൻഹായുടെ വീട്ടിൽ നിന്നിറങ്ങിയിട്ട് ജന്നത്തുൽ ബഖീയിലേക്ക് കയറുകയും എന്നിട്ട് ജന്നത്തുൽ ബഖീയിലുള്ള ഖബറാളികളോട് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സലാം ചൊല്ലുകയും ചെയ്യാറുണ്ട്. അസ്സലാമു അലൈക്കും ദാര ഖൗമി മുഅ്മിനീൻ, ഖബറാളികളെ നിങ്ങൾക്ക് സലാം എന്ന് അള്ളാഹുവിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ ചൊല്ലാറുണ്ട്. ഇതുതന്നെ മതി മഹാന്മാർക്ക് ഖബറാളികൾക്ക് സലാം ചൊല്ലുന്നതിന് തെളിവായിട്ട്. ഇത് ഇമാം മുസ്ലിം റഹിമഹുല്ലയുടെ നിവേദനമാണ്. അള്ളാഹുവിൻ്റെ ഹബീബ് അവിടെ കയറിയിട്ട് അവർക്ക് സലാം ചൊല്ലുക മാത്രമല്ല, ഇങ്ങനെ ദുആഉം നടത്താറുണ്ട്. ഖബറാളിക്ക് വേണ്ടിയിട്ട് ദുആ ചെയ്യാറുണ്ട്. അല്ലാഹുമ്മ ഗ്ഫിർ ലി അഹ്ലിൽ ബഖീഇൽ ഗർഖദ്, അല്ലാഹുവേ ഈ ബഖീഇൽ ഗർഖദിൽ അന്ത്യവിശ്രമം കൊള്ളുന്നവർക്ക് നീ പാപമോചനം നൽകണേ എന്ന് സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ദുആ ചെയ്യുന്നുണ്ട്. അപ്പൊ ഖബർ സിയാറത്ത്, ഖബറിന്റെ ചാരത്ത് പോയിട്ട് അല്ലാഹുവിനോട് ഈ ഖബറിൽ കഴിയുന്നവർക്ക് വേണ്ടി പാപമോചനം നടത്തുന്നത്, ഇത് മദീന കാണിച്ചു തന്നതാണ് അള്ളാഹുവിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ അവിടുന്ന് ചെയ്തു കാണിച്ചു തന്നതാണ്. ഇത് ഇമാം മുസ്ലിം റഹിമഹുല്ലയുടെ നിവേദനമാണ്. ഹദീസ് ളഈഫാണെന്നോ ബലഹീനമാണെന്നോ പറയാൻ ഒരു പഴുതും ഇല്ല. ഇതടിസ്ഥാനത്തിൽ മഹാനായ ഷെയ്ഖുനക്ക് സലാം ചൊല്ലുകയാണ്. യാ വലി സലാം അലൈക്കും, യാ ഷൈഖി സിയം അലൈക്കും, യാ ഹബീബ് സലാം അലൈക്കും, റിളാഉ റബ്ബി അലൈക്കും. യാ വലി സലാം അലൈക്കും,
അല്ലാഹുവിന്റെ വലിയവരെ അങ്ങേക്ക് സലാം. യാ ശൈഖി സിയം അലൈക്കും, ശൈഖ് സിയം അവർകളെ അങ്ങേക്കു സലാം. യാ ഹബീബ് സലാം അലൈക്കും, ഓ എൻ്റെ സ്നേഹിതരായവരെ അങ്ങേക്കു സലാം. എന്നിട്ട് മഹാനായ സിയം വലിയുള്ളാഹി ഖദ്ദസല്ലാഹു സിർഹുൽ അസീസ് മഹാൻ അവർകൾക്ക് ഒരു തർലിയത്തു ചൊല്ലുകയാണ്. എന്റെ റബ്ബിന്റെ റിളാ നിങ്ങളിലേക്ക് വർഷിക്കട്ടെ. ഇതാണ് ജവാബ്. അപ്പൊ അതിൽ സലാമും ഉണ്ട്, ഒരു റളിയല്ലാഹു അൻഹു അതും കൂടെ ചേർത്ത് വെച്ചിട്ടുള്ള ഒരു ജവാബ്. എന്നിട്ട് വരികൾ തുടങ്ങുകയാണ്. ലബ്ബൈക യാ ദൽ ജലാലി ഇലാഹി യാ ഫിൽ അനാമി ശൈഖി യാ നൈലൽ മറാമി. സഅദൈക അങ്ങു വിജയിച്ചിട്ടുണ്ട്. ഇത് മഹാനായ ശൈഖുനയോട് നേരിട്ട് മുനാജാത്തു നടത്തുകയാണ്. അവർ ഖബറിൽ ജീവിച്ചിരിക്കുന്നവരാണ്. ഇൻഷാല്ലാ അതിൻ്റെ തെളിവ് ഞാൻ പിന്നീട് പറയും. അവർ ഖബറുകളിൽ ജീവിച്ചിരിക്കുന്നവരാണ്. സദൈക യാദൽ ജമാലി, ഈമാനിൻ്റെ നല്ല സൗന്ദര്യമുള്ളവരെ, അങ്ങ് വിജയിച്ചിരിക്കുന്നു, അങ്ങ് പരിപൂർണമായ വിജയത്തിലാണ്. ലബ്ബൈക യാദൽ ജലാൽ, ജലാലിയത്തുടയവരെ, ഞാനിതാ അങ്ങേക്ക് ഉത്തരം നൽകിയിരിക്കുകയാണ്. മഹാനായ ശൈഖുന സിയം വലിയുള്ളാഹി ഖദ്ദസല്ലാഹു സിർഹുൽ അസീസ് മഹാനവറുകളെ വിളിച്ചിട്ടു പറയുകയാണ്, ഞാനിതാ അങ്ങേക്ക് ഉത്തരം നൽകിയിരിക്കുകയാണ്. അങ്ങ് പരിപൂർണമായ വിജയം കൈവരിച്ചിരിക്കുകയാണ്. അങ്ങ് പരിപൂർണമായ വിജയം കൈവരിച്ചിരിക്കുകയാണ്. ആരിലേക്കാണ് ഞാനിതാ ഉത്തരം നൽകുന്നത്? ഇലാ ഗിയാസിൽ അനാമി, മനുഷ്യരുടെ സഹായിയായ അഥവാ കറാമത്തു മുഖേനെ മനുഷ്യരെ സഹായിച്ച ശൈഖുനാക്ക് ഞാനിതാ ഉത്തരം നൽകിയിരിക്കുന്നു. ശൈഖിയാ നൈലൽ മറാമി, ശൈഖി എൻ്റെ ശൈഖ്, എൻ്റെ ശൈഖായ മഹാനായ മടവൂരവറകൾക്ക് ഞാനിതാ ഉത്തരം നൽകിയിരിക്കുകയാണ്. യാ നൈലൽ മറാമീ, ആഗ്രഹങ്ങൾ സഫലീകരിച്ചു കൊടുക്കുന്ന ഏതാഗ്രഹങ്ങൾ അവിടെ ചെന്നു പറഞ്ഞാലും അവക്കെല്ലാം അവിടെ നിന്ന് എന്തെങ്കിലും ഒരു പരിഹാരം നിർദ്ദേശിക്കുകയാണ്. ഏതു പരിഹാരവും അവർ നിർദ്ദേശിക്കുന്നുണ്ട്. യാ നൈലൽ മറാം, കൽബിലുള്ള ആഗ്രഹങ്ങളെല്ലാം ശൈഖുനയുടെ സമക്ഷത്തിൽ അവയെല്ലാം പൂർണ്ണമായിട്ട് സഫലീകരിക്കപ്പെടുകയാണ്. ധാരാളം സംഭവങ്ങളുണ്ട്. നോക്കൂ നിങ്ങൾ, കോഴിക്കോട് ജില്ലയിലെ കുന്നമംഗലത്തുള്ള ഒരു ഹാജിയാർ, അദ്ദേഹത്തിന് 5 പെൺമക്കളാണുള്ളത്. ആ 5 പെൺമക്കളുള്ള അദ്ദേഹം പലപ്പോഴായിട്ട് ശൈഖുനയുടെ സമീപത്ത് വന്ന് പറഞ്ഞിട്ടുണ്ട്, എനിക്ക് ആൺമക്കളെ വേണം. അപ്പോഴൊന്നും ശൈഖുന ഒരക്ഷരം മിണ്ടിയിട്ടില്ല. മഹാനവറുകൾ തലയും താഴ്ത്തി പിടിച്ചു നിൽക്കും. പല തവണ വന്നു പറഞ്ഞിട്ടും ഒരിക്കൽ പോലും ശൈഖുന അതിനൊന്നും പ്രതികരിച്ചിട്ടില്ല. അങ്ങനെ പിന്നീട് ഒരിക്കൽ മറ്റൊരാവശ്യം പറയാൻ വേണ്ടി ഈ ഹാജിയാർ ശൈഖുന താമസിക്കുന്ന മുറിയിലേക്ക് വാതിൽ തുറന്നങ്ങ് പ്രവേശിക്കുകയാണ്. നേരത്തെ വന്ന് പലതവണ പറഞ്ഞിട്ട് ശൈഖുന ഒന്നും മിണ്ടിയിട്ടില്ല. അങ്ങനെ പിന്നെ കാലങ്ങൾ കഴിഞ്ഞിട്ട് മറ്റൊരാവശ്യം പറഞ്ഞുകൊണ്ടാണ്, പറയാൻ വേണ്ടിയാണ് ഈ ഹാജിയാർ വീട്ടിലേക്ക് റൂമിലേക്ക് കയറുന്നത്. വാതിലങ്ങ് തുറന്നപ്പോഴേക്ക് ശൈഖുന ആ ഹാജിയാരോട് ചോദിച്ചു, ആൺമക്കളെ വേണോ എന്ന് ചോദിച്ചു. ഹാജിയാർ മറ്റൊരാവശ്യം പറയാനാണ് വന്നത്. കാലങ്ങൾക്ക് മുമ്പ് ഹാജിയാർ വന്ന് പറഞ്ഞിരുന്നു എനിക്ക് ആൺകുട്ടികളെ വേണം എന്നത്, അപ്പോൾ ഒന്നും മിണ്ടിയിട്ടില്ല. ഈ ആവശ്യത്തിന് വേണ്ടി കയറിയപ്പോഴേക്ക്, വാതിലങ്ങ് തുറന്നപ്പോഴേക്ക് മഹാനായ മടവൂരവറുകൾ ചോദിച്ചു, ആൺമക്കളെ വേണോ? ഹാജിയാർ പറഞ്ഞു, തീർച്ചയായിട്ടും വേണം, 5 പെൺമക്കളാണ് അദ്ദേഹത്തിനുള്ളത്, തീർച്ചയായിട്ടും വേണം. ശൈഖുനയുടെ പ്രതികരണം, എന്നാൽ ഉണ്ടാകും പോകാം. ശൈഖുനയുടനെ പറഞ്ഞു, എന്നാൽ ഉണ്ടാകും പോകാം.
ഇങ്ങനെ ഖൽബിലുള്ള ആഗ്രഹങ്ങൾ, യാ നൈലൽ മറാമി, ആഗ്രഹങ്ങളെല്ലാം ശൈഖുനയുടെ സമക്ഷത്തിൽ സഫലീകൃതമാവുകയാണ്. അടുത്ത വരിയിലേക്ക് വരുന്നു. അന്ത ശൈഖു സാലിഖീന, അന്ത സൈനുൽ കാമിലീന, അന്ത കുതുബുൽ വാസിലീന, യാ സിറാജൽ ആലമീൻ. അന്ത ശൈഖു സാലിഖീന, അങ്ങ് അല്ലാഹുവിലേക്കുള്ള സഞ്ചാരത്തിലാ പാതയിൽ പ്രവേശിച്ചവരുടെ നേതാവാണ് അങ്ങ്. അന്ത സൈനുൽ കാമിലീന, അങ്ങ് പരിപൂർണത എത്തിച്ചവരുടെ അലങ്കാരവുമാണങ്ങ്. അന്ത കുത്തുബുൽ വാസിലീന, അള്ളാഹുവിലേക്ക്, പടച്ച റബ്ബിലേക്ക് പൂർണ്ണമായി തിരിഞ്ഞ് അങ്ങനെ പൂർണ്ണമായി അള്ളാഹുവിനെ മാത്രം ചിന്തിച്ച് ജീവിക്കുന്നവരുടെ അവരുടെ കുത്തുബാണ്, അവരുടെ നേതാവാണ് മഹാനായ ശൈഖുന സി എം വലിയുല്ലാഹി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ്, യാ സിറാജൽ ആലമീന, ഈ പ്രപഞ്ചത്തിന്റെ വിളക്കായവരെ. ശൈഖുനയെ പല ആലങ്കാരികമായ പദങ്ങളെ കൊണ്ടും ഇസ്മായിൽ മുസ്ലിയാർ വിളിക്കുകയാണ്, മൗലിദിന്റെ രചയിതാവ് വിളിക്കുകയാണ്. അങ്ങ് സാലിഖീങ്ങളുടെ ശൈഖാണ്. അള്ളാഹുവിലേക്ക് ഇബാദത്തെടുത്ത് പടച്ചറബിലേക്ക് അടുക്കേണ്ട ആ മാർഗത്തിലൂടെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നവര്, ആ വഴിയിൽ പ്രവേശിച്ചവരുടെ ശൈഖാണ് നിങ്ങൾ. അന്ത സൈനുൽ കാമിലീന, അന്ത കുതുബുൽ വാസിലീന, യാ സിറാജൽ ആലമീൻ, അന്ത ശംസുൽ ഉലമായി, അന്ത ബദറുൻ നൂജബായി, അന്ത നജ്മുൻ നുഖബായി, യാ വലി സിയം റജായി. അന്ത ശംസുൽ ഉലമായി, അങ്ങ് പണ്ഡിതരുടെ സൂര്യ തേജസ്സാണ്. ആ കാലഘട്ടത്തിലുള്ള ഉലമായിന്റെ അവരിൽ ഏറ്റവും പ്രഭാവമുള്ളവരാണ് മഹാനായ ശൈഖുന ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ്. അന്ത ശംസുൽ ഉലമായി, അന്ത ബദറുൻ നൂജബായി, അങ്ങ് തെരഞ്ഞെടുക്കപ്പെട്ടവരുടെ ഏറ്റവും ഉന്നതമായ സ്ഥാനത്തു നിൽക്കുന്നവരിലെ പൗർണമിയാണങ്ങ്. അങ്ങ് പരിപൂർണമായിട്ട് മറ്റുള്ളവർക്കെല്ലാം പ്രകാശം നൽകുന്നവരാണ്. അന്ത നജ്മുൻ നൂഖബായി, അക്കാലത്തുള്ള മഹത്തുക്കളുടെയും മഹാന്മാരുടെയും തിളങ്ങുന്ന നക്ഷത്രം അങ്ങായിരുന്നു. യാവലി സിയം റജായി, യാവലി സിയം, ഓ സിയം വലി എന്നവരെ, റജായി, അങ്ങാണ് എന്റെ ആഗ്രഹം. ഇതൊക്കെയും ചില ആലങ്കാരിക പ്രയോഗങ്ങളാണ്. മഹാനായ ശൈഖുനയോട് നേരിട്ടു വിളിച്ചു പറയുന്ന ചില പ്രയോഗങ്ങളാണിത്. എന്നിട്ടു പറയാണ്, അന്ത ഫീ കുല്ലിൽ അവാനി വായിസുൻ ബഹ്റൽ ഫുനൂനി കാമിഉൻ കുല്ലല്ലാലി ഷാഫിഉൻ യൗമൽ മആൽ. അന്ത ഫീ കുല്ലിൽ അവാനി, അങ്ങ് എല്ലാ സമയങ്ങളിലും, ഏതു സമയങ്ങളിലും, വായിസുൻ ബഹ്റൽ ഫുനൂനി, വ്യത്യസ്തങ്ങളായ വിഷയങ്ങളിൽ അങ്ങ് മുങ്ങി നിൽക്കുകയാണ്. ഏത് തസവ്വുഫിന്റെ ഏതു മേഖലകളിലും അങ്ങ് പരിപൂർണമായി എത്തിച്ചവരാണ്. ഇന്നലെ നമ്മൾ പറഞ്ഞിട്ടുണ്ട്, മഹാന്മാർ, ഔലിയാക്കൾ, അവർ ശരീഅത്തിൻ്റെയും ത്വരീഖത്തിൻ്റെയും ഹഖീഖത്തിൻ്റെയും മർത്തബകൾ താണ്ടിയവരാണ് എന്ന് പറഞ്ഞാൽ അവർ പൂർണ്ണമായി ഇബാദത്തിൽ കഴിഞ്ഞവരാണ്. വായിസുൻ ബഹ്റൽ ഫുനൂനി, എന്നിട്ടു പറയുന്നു, കാമിഉൻ കുല്ലല്ലാലി, എല്ലാം പിഴച്ചവരെയും അങ്ങ് ദർശപ്രസ്ഥാനം കൊണ്ട് അവരുടെ മുനയൊടിച്ചവരാണ്. ബിദ്അത്തുകാരോട് ഒരു നിലക്കുള്ള സഹകരണവും മഹാനായ ശൈഖുന അവർക്ക് ഉണ്ടായിരുന്നില്ല എന്നു മാത്രമല്ല, തന്റെ ജീവിതത്തിലെ സിംഹഭാഗവും മഹാനവർകൾ ഉപയോഗപ്പെടുത്തിയത് ബിദ്അത്തുകാരന്റെ വക്രമായ ആശയങ്ങൾക്കെതിരെ ശബ്ദിക്കാനും ആ പിഴച്ചുപോയ ആശയങ്ങളിൽ നിന്ന് ജനങ്ങളെ നേർമാർഗത്തിലേക്ക് നയിക്കാനും വേണ്ടിയാണ്. ഇതാണ് കാമിയോൻ കുല്ലല്ലാലി, എല്ലാവിധ എല്ലാ പിഴച്ചവരെയും അങ്ങ് തലയൊടിച്ചു കളയും, ആ ആശയത്തിൻ്റെ മുനയൊടിച്ചു കളയും. നോക്കൂ, നിങ്ങൾ ബിദ്അത്തുകാരുമായിട്ട് ശൈഖുനയുടെ സമീപനം എങ്ങനെയാണ്? ബിദ്അത്തുകാരൻ പങ്കെടുക്കുന്ന വിവാഹ സൽക്കാരങ്ങളിൽ പോലും ശൈഖുന പങ്കെടുക്കാറില്ല. നമ്മൾ ശരിക്കും മനസ്സിലാക്കണം, ബിദ്അത്തുകാരൻ പുത്തൻവാദികൾ,
നവീന ചിന്താഗതിക്കാർ പങ്കെടുക്കുന്ന മജ്ലിസുകളിൽ ശൈഖുന ഉണ്ടാവാറില്ല. ബിദ്അത്തുകാർ പങ്കെടുക്കുന്ന നിക്കാഹാണെങ്കിൽ അത്തരം വേദികളിൽ മജ്ലിസുകളിൽ ശൈഖുന ആ ഭാഗത്തേക്കേ വരാറില്ല. ജദ്ബിൻ്റെ ഹാലിൽ പോലും, അഥവാ നമ്മൾ ആദ്യത്തിൽ പറഞ്ഞിട്ടുണ്ട്, ജദ്ബിൻ്റെ ഹാല് ഒരു പ്രത്യേകമായ ഹാലാണ്. ആരെയും തിരിച്ചറിയാത്തൊരു കാലഘട്ടം, അള്ളാഹു എന്ന ചിന്ത മാത്രം കൽബിലുള്ള സമയം. അപ്പോൾ അതാ കീർത്തന പോലും ഇല്ല എന്ന്, മതത്തിൻ്റെ കീർത്തനകൾ പോലും ഇല്ല എന്ന് പണ്ഡിതന്മാർ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ആ രൂപത്തിൽ ജീവിക്കുന്ന സമയത്തുപോലും അതാ ബിദഅത്തുകാരോട് സലാം പറയുന്ന സ്വഭാവം മഹാനായ ശൈഖുന മടവൂരവർക്കുണ്ടായിരുന്നില്ല. മഹാനായ ശൈഖുന അവർകൾ, അതുകൊണ്ടാണ് മഹാനവറുകളെക്കുറിച്ച് മൗലിദിൻ്റെ രചയിതാവ് ഇങ്ങനെ പാടിയതും, കാമിഉൻ കുല്ലല്ലാലി, എല്ലാം പിഴച്ചവരുടെയും ആശയങ്ങളുടെ തലയൊടിച്ചവരാണ് മഹാനായ ശൈഖുന മടവൂർ. ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ്. ഇതിനകത്തുകാരോട് ഒരു നിലക്കും സലാം ചൊല്ലൂല. ജദ്ബിൻ്റെ അവസ്ഥയിലാണെങ്കിൽ പോലും സലാം ചൊല്ലാറില്ല. നോക്കൂ നിങ്ങൾ, ഒരു വ്യക്തി മഹാനായ ശൈഖുനയുടെ സമീപത്ത് വന്നിട്ട് പറഞ്ഞു, സ്വന്തം മകളെ വയനാട് ജില്ലയിലെ പനമരം എന്ന പ്രദേശത്തേക്ക് വിവാഹമൊക്കെ തീരുമാനിച്ചു, ഡേറ്റുമൊക്കെ തീരുമാനിച്ചു, നിശ്ചയിച്ചുറപ്പിച്ച്, ആ വിവരം ശൈഖുനയുടെ സമീപത്ത് വന്നിട്ട് പറയാൻ, ഇങ്ങനെ എൻ്റെ മകളെ പനമരത്തേക്ക് കെട്ടിച്ചു കൊടുക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്, ശൈഖുനയുടെ ഒരു ദുആ കിട്ടാൻ വേണ്ടി വന്നതാണ് അദ്ദേഹം. തൊട്ടടുത്ത ദിവസം നിക്കാഹ് നടക്കുകയാണ്, വിവാഹ കാര്യങ്ങൾ നടക്കുകയാണ്. അപ്പോഴാണ് ശൈഖുനയുടെ മുന്നിൽ വന്ന ഈ വ്യക്തി ഈ വിവരം പറയുന്നത്. ശൈഖുന അദ്ദേഹത്തോട് പ്രതികരിക്കുകയാണ്. ഈ കല്യാണത്തിൻ്റെ വിവരം പറഞ്ഞപ്പോൾ അദ്ദേഹത്തോട് ശൈഖുന പറഞ്ഞു, നിങ്ങൾ തീർച്ചയായിട്ടും ഇപ്പോൾ നിങ്ങൾ നിങ്ങളെ മകൾക്ക് വേണ്ടി കണ്ടുവച്ച ആ വ്യക്തിക്ക് നിങ്ങൾ നിങ്ങളെ മകളെ വിവാഹം ചെയ്തു കൊടുക്കാൻ പാടില്ല. നോക്കൂ നിങ്ങൾ, കുടുംബത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പോക്കും വരവൊക്കെ കഴിഞ്ഞു, കാണേണ്ടവർ കണ്ടു, ഭാര്യയാവാനും ഭർത്താവാകാനും പോകുന്നവർ കണ്ട് ഇഷ്ടപ്പെട്ടു, അങ്ങനെ അവർ നിശ്ചയം കഴിഞ്ഞു. മറ്റ് അതിനു മുമ്പെയുള്ള അനുബന്ധമായ വിഷയങ്ങളെല്ലാം തീർച്ചപ്പെടുത്തി, കല്യാണത്തിൻ്റെ ഡേറ്റും തീരുമാനിച്ചു. അങ്ങനെ ആ കല്യാണം നടക്കുന്നതിൻ്റെ തൊട്ട് മുമ്പായിട്ട് ശൈഖുനയുടെ സമീപത്ത് വന്ന് ഇദ്ദേഹം കല്യാണത്തിൻ്റെ വിവരം പറയുമ്പോൾ ശൈഖുന പറയാണ്, ആ വ്യക്തിക്ക് നിങ്ങൾ കെട്ടിച്ചു കൊടുക്കാൻ പാടില്ല. ഈ കയറി വന്ന ആളുടെ അവസ്ഥ എന്തായിരിക്കപ്പോ? ഇദ്ദേഹം വളരെ പ്രയാസത്തോടുകൂടെ ശൈഖുനയുടെ സമീപത്ത് നിന്ന് ഇറങ്ങിപ്പോവുകയാണ്. പടച്ചോനെ, മടവൂരവറുകൾ കെട്ടിച്ചു കൊടുക്കാൻ പാടില്ല എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ, എന്ത് ചെയ്യും? അദ്ദേഹത്തിൻ്റെ മനസ്സിൽ എന്തെന്നില്ലാത്ത പ്രയാസമുണ്ട്. കാരണം ഈ രൂപത്തിൽ കല്യാണം തൊട്ടടുത്തെത്തിയിട്ടുണ്ട്. എന്തു പറയും? ജനങ്ങളോട് എന്തു പറയും? ഇതൊക്കെ ഇദ്ദേഹത്തെ അലട്ടുന്നൊരു വിഷയമാണ്. അങ്ങനെ ഏതായാലും ശൈഖുന പറഞ്ഞതിൽ എന്തോ ഒരു നിഗൂഢതയുണ്ടാകുമെന്ന് ഇദ്ദേഹത്തിനറിയാം. അദ്ദേഹം അന്വേഷിച്ചു. അന്വേഷണത്തിനൊടുവിൽ അദ്ദേഹത്തിന് ബോധ്യമായി, ഈ പെൺകുട്ടിയുടെ കുടുംബം നല്ല സുന്നിയായ 100% സുന്നത്ത് ജമാഅത്തിൻ്റെ വക്താക്കളാണ്. ഇദ്ദേഹം അന്വേഷിച്ചു. അങ്ങനെ അന്വേഷിച്ചപ്പോൾ ബോധ്യമായി, ഈ പനമരം പ്രദേശത്തുള്ള ആ തൻ്റെ മകൾക്ക് ഭർത്താവായി വരാനിരിക്കുന്ന ഈ വ്യക്തി തബ്ലീഗുകാരനാണ്, തബ്ലീഗ് ജമാഅത്തിൻ്റെ ആളാണ്, പിടച്ച പ്രസ്ഥാനക്കാരനാണ്, നവീന ചിന്താഗതിക്കാരനാണ് എന്ന് അവർക്ക് ബോധ്യമാവുകയാണ്. ശൈഖുന നേരത്തെ അത് കണ്ടറിയുകയാണ്. അവർ പറയാണ്, നിങ്ങൾ കെട്ടിച്ചു കൊടുക്കാൻ പാടില്ല. അന്ത ശൈഖുൽ അന്ത ഫീ കുല്ലിൽ അവാനി വായിസുൻ ബഹ്റൽ ഫുനൂനി കാമിഉൻ കുല്ലല്ലാലി ശാഫിഉൻ യൗമൽ മആൽ. ഇതാണ് ബിദ്അത്തുകാരനോട്, പുത്തൻ പ്രസ്ഥാനക്കാരോട് ശൈഖുനയുടെ നിലപാട്. ഇതായിരുന്നു അവരുള്ള നിക്കാഹിന് ശൈഖുന പങ്കെടുക്കൂല. ഒരാൾ വന്ന് പറഞ്ഞു, എൻ്റെ മകളെ നിക്കാഹുണ്ട്. അദ്ദേഹത്തോട് ശൈഖുന പറഞ്ഞു, നിങ്ങളെ മകളെ നിക്കാഹിന് ഞാൻ വരണം എങ്കിൽ അവിടേക്ക് ബിദ്അത്തുകാരൻ കയറാൻ പാടില്ല. ബിദ്അത്തുകാരൻ ആ ഭാഗത്തേക്ക് വരാൻ പാടില്ല. അത്ര വലിയ നിലപാട്, കർശനമായ നിലപാട് കാണിച്ചവരാണ് നമ്മുടെ മുൻഗാമികൾ. അള്ളാഹുവേ, അവരെ മദദ് ഞങ്ങളുടെ ജീവിതത്തിൽ നൽകണേ അള്ളാ. അവരെ അനുധാവനം ചെയ്തുകൊണ്ട്
ഇന്ന് പ്രവർത്തിക്കുന്ന നമ്മുടെ നേതൃത്വം വന്ദ്യരായ ഖമറുൽ ഉലമ കാന്തപുരം ഉസ്താദ് അടക്കം ഈ നിലപാട് സ്വീകരിക്കുന്നവരാണ്. ആദർശപരമായിട്ട് യാതൊരുവിധ വിട്ടുവീഴ്ചക്കും ഇന്ന് കേരളത്തിൽ നിലനിൽക്കുന്ന സുന്നത്ത് ജമാഅത്തിൻ്റെ ഇസ്സത്തിന് പ്രധാനമായിട്ട് കാരണക്കാർ വഫാത്തായവരിൽ മഹാനായ സി എം വലിയുള്ളയെ പോലെ, ജീവിച്ചിരിക്കുന്നവരിൽ ഒന്നിരായ കാന്തപുരം ഉസ്താദിനെ പോലെ, ഒന്നിരായ പേരോട് ഉസ്താദിനെ പോലെയുള്ള ആളുകൾ നടത്തിയിട്ടുള്ള, കേരളത്തിൽ നടത്തിയിട്ടുള്ള തേരോട്ടമാണ് യഥാർത്ഥത്തിൽ ഇന്ന് കേരളത്തിൻ്റെ സുന്നത്ത് ജമാഅത്ത് ഈ രൂപത്തിൽ വളർന്നു നിൽക്കുന്നതിന് പ്രധാനപ്പെട്ടൊരു കാരണം അതു തന്നെയാണ്. അള്ളാഹുവെ, ഞങ്ങളെ ജീവിച്ചിരിക്കുന്ന ഉലമാഇന് നിയാഫിയത്തുള്ള ദീർഘായുസ് പ്രദാനം ചെയ്യണേ അല്ലാ. കാമിയുൻ കുല്ലല്ലാലി, പിടച്ച പ്രസ്ഥാനക്കാരെ എല്ലാം അവരെ ആദർശത്തിൻ്റെ തലയുടച്ചവരാണ്, അവരുടെ ആദർശത്തിൻ്റെ മുനയൊടിച്ചവരാണ് മഹാനായ ശേഖുന മടവൂരവർകൾ. എന്നിട്ടു പറയാണ് ഷാഫിഉൻ യൗമൽ മആലി, അന്ത്യനാളിൽ അവർ ശുപാർശകരാണ്, അന്ത്യനാളിൽ അവർ ശുപാർശകരാണ്. എന്താണ് ഈ പറഞ്ഞത്? അങ്ങനെ ശുപാർശ ചെയ്യാൻ പറ്റുമോ? മഹാനായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മതങ്ങൾക്ക് ശഫാഅത്തിനുള്ള അധികാരമുണ്ട്, ഇതിൽ സംശയമില്ല. അതുപോലെ സജ്ജനങ്ങളായ ആളുകൾ, ശുഹദാക്കൾ, ആലിമീങ്ങൾ, ഔലിയാക്കൾ, അവർക്കെല്ലാം ആ രൂപത്തിൽ ശുപാർശ ചെയ്യാനുള്ള അധികാരം പടച്ചറബ് കൊടുക്കുന്നുണ്ട്. മഹാനായ ഇസ്മായിലുൽ ഹിക്കി റഹ്മത്തുല്ലാഹി അലൈഹി തൻ്റെ തഫ്സീർ റൂഹുൽ ബയാനിൽ ഒരു സംഭവം ഉദ്ധരിച്ചിട്ടുണ്ട്. കാല ബഅ്ദുൽ ഉലമാ, മഹാന്മാരായ പണ്ഡിതന്മാരിൽ ചിലരു പറഞ്ഞു, മൻ അറാദ അൻ യനാലൽ ജന്ന, ഒരാൾ സ്വർഗത്തിലെത്തണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, ഫഅലൈഹി അൻ യുദാവി മഅലാ ഖംസത അലാ ഖംസതി അശിയാ, അയാൾ അഞ്ച് കാര്യങ്ങൾ കൃത്യമായിട്ട് പാലിച്ചിരിക്കേണ്ടതാണ്. ഒരാൾക്ക് സ്വർഗം കിട്ടണമെങ്കിൽ അയാൾ അഞ്ചു കാര്യം കൃത്യമായിട്ട് പാലിച്ചിരിക്കണം. ഒന്നാമത്തേത് അല്ലവലു, ഒന്നാമത്തേത് തെറ്റുകളിൽ നിന്ന് അവൻ്റെ ശരീരത്തെ മുക്തമാക്കണം, പാപങ്ങളിൽ നിന്ന് പരിപൂർണമായിട്ട് വിട്ടുനിൽക്കാൻ കഴിയണം. വസാനി, രണ്ടാമത്തേത് ദുനിയാവിൽ നിന്ന് വളരെ തുച്ഛമായതുകൊണ്ട് തന്നെ അവൻ പൊരുത്തപ്പെടാൻ, തൃപ്തിപ്പെടാൻ സന്നദ്ധരായിരിക്കണം. വളരെ കുറച്ച് ദുനിയാവ് നിന്ന് കിട്ടിയാൽ തന്നെ ഇന്ന് മനുഷ്യൻ ദുനിയാവിൻ്റെ പിന്നാലെയുള്ള പരക്കം പാച്ചിൽ. എന്നാൽ ദുനിയാവിൽ നിന്ന് അത്യാവശ്യം ജീവിക്കാനുള്ളത് പട്ടിണി കിടക്കാതെ തനിക്കും തൻ്റെ കുടുംബത്തിനും ജീവിക്കാനുള്ളത് കിട്ടിയാൽ അയാൾ അതിൽ പൊരുത്തപ്പെടണം, അതിലയാൾ സന്തുഷ്ടനായിരിക്കണം. മൂന്നാമത്തേത് അന്യക്കൂന ഹരീസൻ അല ത്വാഅത്തി, അവൻ അള്ളാഹുവിനുള്ള വഴിപാടുകളിൽ, അള്ളാഹുവിനുള്ള ത്വാഅത്തുകളിൽ അയാൾക്ക് അത്യാഗ്രഹിയായിരിക്കണം. ദുനിയാവിനോടല്ല അത്യാഗ്രഹം വേണ്ടത്, അയാൾ അത്യാഗ്രഹമുള്ള ആൾ അള്ളാഹുവിന് വഴിപ്പെടുന്ന വിഷയത്തിലായിരിക്കണം. ഈ പറഞ്ഞതിൻ്റെ നേരെ ഉൾട്ടയാണ് പലപ്പോഴും നമ്മൾക്ക് സംഭവിക്കാറുള്ളത്. ദുനിയാവിനോട് ഐഹിക വിരക്തിയിൽ ജീവിക്കേണ്ട ജീവിച്ചവരാണ് യഥാർത്ഥത്തിൽ ഔലിയാക്കള്. എന്നാൽ അവർ ദുനിയാവിനോട് പൂർണ്ണമായിട്ട് അവർ മൊഴി ചൊല്ലിയതിന് ശേഷം അള്ളാഹുവിനുള്ള ത്വാഅത്തുമായിട്ട് ഏത് സമയവും അള്ളാഹുവുമായിട്ടുള്ള ത്വാഅത്തിൽ ഇടപെട്ടവരാണ്, അള്ളാഹുവിന് വഴിപ്പെട്ടവരാണ് അവർ. റാബിഉ, നാലാമത്തേത് ശ്രദ്ധിച്ചോ, സ്വാലിഹീങ്ങൾക്ക് ശഫാഅത്തിനുള്ള അധികാരമുണ്ട്. അയ്യുഹിബ്ബ സ്വാലിഹീന, അവൻ സ്വാലിഹീങ്ങളെ ഇഷ്ടപ്പെടലാണ്. വഅഹ്ലൽ ഖൈരി, അതുപോലെ നന്മയുടെ വക്താക്കളെയും അവൻ ഇഷ്ടപ്പെടണം. വയുഖാലിതഹും വയുജാലിസഹും, അവരുമായിട്ട് ഇടകലരനാണ്, അവരുമായിട്ടുള്ള അഭേദ്യമായ ബന്ധം നിലനിർത്തലാണ്. മഹാന്മാരും മൗലിയാക്കളുമായിട്ട്, മഹത്തുക്കളുമായിട്ട്, സച്ചരിതരുമായിട്ട് അവരുമായിട്ടുള്ള ഇടപഴക്കമുണ്ടാകണം. അവരുമായിട്ട് ജീവിച്ചിരിക്കുന്നവരും വഫാത്തായവരുമായ ആളുകളുമായിട്ടുള്ള ബന്ധമുണ്ടായിരിക്കണം. എന്നിട്ട് പറയാണ് ഫഇന്ന സ്വാലിഹ ഇദാ ഗഫറ, ഇദാ സ്വാലിഹായ മനുഷ്യൻ, ഇദാ ഗഫറ ലഹു ഇദാ ഗുഫിറ ലഹു,
ആ സ്വാലിഹായ വ്യക്തിക്ക് പൊറുക്കപ്പെട്ടാൽ ആ സ്വാലിഹായ വ്യക്തി തൻ്റെ സഹോദരങ്ങൾക്കും തൻ്റെ അസ്ഹാബിനും വേണ്ടി അയാൾ ശുപാർശ ചെയ്യുന്നതാണ്. ശൈഖുനയുമായിട്ട് ബന്ധമുണ്ടായാൽ, ജീവിച്ചിരിക്കുന്ന അലിമികളുമായിട്ട് ബന്ധമുണ്ടായാൽ, അവരെ പാപങ്ങൾ പൊറുപ്പിക്കപ്പെട്ടാൽ, അവർക്ക് പടച്ചറബ് ഉന്നതമായ സ്ഥാനം കൊടുത്താൽ, പിന്നീട് അവരോടൊപ്പം നിന്നവർക്ക് വേണ്ടി, അവരുടെ കൂടെ പ്രവർത്തിച്ചവർക്ക് വേണ്ടി, അവരെ സന്ദർശിച്ചവർക്ക് വേണ്ടി, അവരെ സിയാറത്ത് ചെയ്തവർക്ക് വേണ്ടി ഷഫായത്ത് ചെയ്യുമെന്ന് മഹാനായ ഇസ്മായിൽ ഹക്കി റഹ്മത്തുള്ളാഹി അലൈഹി ഉദ്ധരിക്കുകയാണ്. അഞ്ചാമത്തെ കാര്യം, അയ്യുക്സിറ ദുആ, ദുആഇനെ അധികരിപ്പിക്കലാണ്. വയസ്അലല്ലാഹ അയ്യർസുഖഹു, അള്ളാഹുവിനോട് നിത്യമായിട്ട് ദുആ ചെയ്യുക, പ്രാർത്ഥന നിർവഹിക്കലാണ്. ഇവിടെയാണ് മൗലിദിന്റെ വരി പ്രസക്തമാകുന്നത്. ഷാഫിഉൻ യൗമൽ മആലീ, പ്രതിസന്ധിയുള്ള നാളിൽ, വളരെ പ്രയാസമുള്ള നാളിൽ മഹാനായ ശൈഖുന ശുപാർശകനാണ്. അല്ലാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചു, യശ്ഫഉ യൗമൽ ഖിയാമത്തി സലാസ് അൽ അംബിയാഉ സുമ്മ അൽ ഉലമാഉ സുമ്മ ശുഹദാ മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. യശ്ഫഉ യൗമൽ ഖിയാമ, അന്ത്യനാളിൽ ശുപാർശ നടത്തും. സലാസുൻ, മൂന്ന് വിഭാഗം ആളുകൾ. ആരാണവർ? ഒന്നല്ല അംബിയാവു, അംബിയാക്കളാണ് പ്രവാചകന്മാർക്ക് ശുപാർശ നടത്താൻ, ഷഫായത്ത് നടത്താനുള്ള അധികാരമുണ്ട്. സുമ്മൽ ഉലമാവു, പിന്നെ ഉലമാക്കളാണ്. സുമ്മൽ ഉലമാവു, പിന്നെ പണ്ഡിതന്മാരാണ്. ശൈഖുന മടപുരവർകൾ പണ്ഡിതനാണ്, തികഞ്ഞ പണ്ഡിതരാണ്. മഹാനവർകൾ തൻ്റെ ജീവിതകാലം, ഒരുപാട് കാലം ദീനിന്റെ ഖിദ്മത്തിന് വേണ്ടി ഒഴിഞ്ഞു വെച്ചവരാണ്. അപ്പോൾ ഉലമാഇന് ശുപാർശ, ഷഫായത്ത് ചെയ്യാനുള്ള അധികാരം ഉണ്ട് എന്ന് സയ്യിദുന മുഹമ്മദുർ റസൂലുള്ളാഹി. ഈ ഹദീസും മഹാനായ ഇസ്മായിൽ ഹക്കി റഹ്മത്തുള്ളാഹി അലൈഹി തന്റെ തഫ്സീറിൽ ഉദ്ധരിച്ചിട്ടുണ്ട്. സുമ ശുഹദാ, പിന്നെ ഷുഹദാക്കളും, രക്തസാക്ഷികൾക്ക് ബദറിലും ഉഹദിലും ഖന്ദഖിലുമൊക്കെ ശരീരം കൊടുത്ത് പോരാടിയിട്ട് രണാങ്കണത്തിൽ വീണ് രക്തസാക്ഷിത്വം വരിച്ചവർക്ക്, അവർക്കും ഷഫായത്തിനുള്ള അധികാരം ഉണ്ട്. ഷഫായത്തിനൊക്കെ കൊച്ചാക്കുന്ന ബിദ്അത്തുകാർ, അവരാകെ പിടിച്ചു വെച്ചത് അള്ളാഹുവിന്റെ അനുവാദമില്ലാതെ ആരാണ് ശുപാർശ ചെയ്യുക? അതിൽ തന്നെ മനസ്സിലായി അള്ളാഹിന്റെ അനുവാദം ഉണ്ടെങ്കിൽ ഇവിടെ പലർക്കും ശുപാർശക്കുള്ള അനുവാദമുണ്ട് എന്നത്. അള്ളാഹുവിന്റെ അനുവാദമില്ലാതെ ഒരാൾക്കും ചെയ്യാൻ പറ്റില്ല, അള്ളാഹുവിന്റെ അനുവാദത്തോടു കൂടെ ചെയ്യാൻ കഴിയും. അടുത്ത വരിയിലേക്ക് വരുന്നു. കുന്ത ഹക്കൻ മുഹിയ ദീനി കുന്ത മുൻജി സകലൈനി സിർത്ത താജൽ മാലവൈനി ഹുസ്ത ജംഅൽ ബഹ്റൈനി. കുന്ത മഹാനായ ശൈഖുനയോട് പറയാണ്, കുന്ത, അങ്ങായിരുന്നു ഹക്കൻ മുഹിയ ദീനി, അങ്ങ് യഥാർത്ഥത്തിൽ ഈ ദീനിനെ സജീവമാക്കിയവരാണ്. ദീനിന്റെ നിർജീവാവസ്ഥയിൽ നിന്ന് അങ്ങയുടെ ആഗമനത്തോടെ ഈ ദീനിൽ വിശിഷ്യ കേരളക്കരയിലെ ദീനിനും മതത്തിന്, ദീനിന്റെ പ്രവർത്തനങ്ങൾക്ക് സജീവത കൈവന്നിട്ടുണ്ട്. ആ ദീനി പ്രവർത്തനങ്ങൾക്ക് ഇവിടെ ചൈതന്യം വന്നിട്ടുണ്ട്. അത് ഇപ്പോഴും ജീവിച്ചിരിക്കുന്ന തെളിവാണ്. കേരളത്തിലുള്ള സ്ഥാപനങ്ങളിൽ പലതും ഇന്ന് ശൈഖുനയുടെ പേരിലാണ്. കേരളത്തിലുള്ള സംവിധാനങ്ങളിൽ പലരും ഇന്ന് ശൈഖുന മടവൂരവർഗളുടെ നാമധേയത്തിലാണ്. ഇതൊക്കെയും മഹാനവർകളെ കൊണ്ട് ഹയാത്തായതല്ലേ. കേരളത്തിലെ സ്ഥാപനങ്ങളിലെ ഏറ്റവും പ്രധാനപ്പെട്ട സ്ഥാപനമായ മർക്കസു സഖാഫത്തി സുന്നിയ, ആ മർക്കസ് നിലനിൽക്കുന്ന, ആ ബിൽഡിങ്ങുകൾ നിലനിൽക്കുന്നിടത്ത് വന്ന് ശൈഖുന പലയിടങ്ങളിലും സുജൂദ് ചെയ്തിട്ടുണ്ട്. മാത്രവുമല്ല, വന്നിരായ കാന്തപുരം ഉസ്താദ് മർക്കസിന്റെ സ്ഥലം വാങ്ങാൻ വേണ്ടി ഒരുങ്ങുന്ന സമയത്ത് നേരെ ശൈഖുനയുടെ സമീപത്തു ചെന്നു, മടവൂരവറുകളെ സമീപത്തു ചെന്നു. അന്ന് കോഴിക്കോട് മമ്മൂട്ടി മൂപ്പന്റെ വീട്ടിലാണ് മഹാനായ ശൈഖുന താമസിക്കുന്നത്. അവിടെ ചെന്ന് കാര്യം പറഞ്ഞു, ഇങ്ങനെ ഒരു സ്ഥലത്തിന് ആവശ്യമുണ്ട്, നമ്മൾക്കൊരു സ്ഥാപനം വേണം, ഒരു കേന്ദ്രം വേണം, അതിനുവേണ്ടി ഒരു സ്ഥലം എടുക്കേണ്ടതുണ്ട്. ഇത് പറഞ്ഞ് മമ്മൂട്ടി മൂപ്പന്റെ വീട്ടിൽ നിന്ന് ശൈഖുനയോട് അനുവാദം വാങ്ങി തിരിച്ചു പോരുന്ന വഴിയിലാണ് ഇന്നു മർക്കസ് നിലനിൽക്കുന്ന ആ പ്രദേശത്ത് സ്ഥലം വിൽപ്പനക്ക് എന്ന ബോർഡ് കാണുകയും ശൈഖുന പിന്നീട് അതുമായി ബന്ധപ്പെടുകയും
മഹാനായ കാന്തപുരം ഉസ്താദ് അവരുമായി ബന്ധപ്പെടുകയും പിന്നീട് ആ സ്ഥലം കൈക്കലാക്കുകയും ചെയ്തു. ആ സ്ഥലം വില കൊടുത്ത് മഹാനായ കാന്തപുരം ഉസ്താദ് അന്ന് വാങ്ങിയിട്ട് ഇന്ന് കേരളത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട സ്ഥാപനം നിലകൊള്ളുന്ന ഇടം ഇവിടെയാണ്. കുന്തമുഹിയ കുന്തഹക്കൻ മുഹിയ ദീനി, ദീനിനെ ഹയാത്താക്കിയതിൽ, ദീനിന് സജീവത കൈവന്നതിൽ ആ മഹാനായ ഷെയ്ഖുനയുടെ ഇടപെടൽ വളരെ കൂടുതൽ വളരെ പ്രശസ്തമാണ്. കുന്തഹക്കൻ മുഹിയ ദീനി, ദീനിനെ ഹയാത്താക്കി, അഥവാ ദീനി പ്രവർത്തനങ്ങളിൽ പലതും ഷെയ്ഖുനയിലൂടെ വന്നതാണ്. ഇനി ദീനിനെ ഹയാത്താക്കി എന്ന് പറഞ്ഞത് ഷെയ്ഖുനയുടെ ദീനിന്റെ ചിട്ടയിലൊതുങ്ങിയ ജീവിതം, അത് മറ്റുള്ളവർക്ക് പ്രചോദനമായി, മറ്റുള്ളവർക്ക് മാതൃകയായി. കുന്തമുഞ്ചി സകലൈനി, അങ്ങ് ജിന്നുകളുടെയും ഇൻസുകളുടെയും ഇരുവിഭാഗത്തിൻ്റെയും ഇരുവിഭാഗത്തെയും രക്ഷപ്പെടുത്തുന്നവരാണ്. ജിന്നുകളെയും ഇൻസുകളെയും മനുഷ്യഭൂതവർഗങ്ങളെ രക്ഷകരാണ് മഹാനായ ഷെയ്ഖുന മടവൂരവർകൾ. കുന്തമുഞ്ചി സകലൈനി സിർത്ത താജൽ മാലവൈനി ഹുസ്ത ജമ്അൽ ബഹ്റൈനി. മഹാനായ ഷെയ്ഖുന മടവൂരവർകൾ, നോക്കൂ നിങ്ങൾ, മനുഷ്യവിഭാഗത്തിൽ മനുഷ്യരിൽ പലരും, ജനങ്ങൾ പലരും വ്യത്യസ്തങ്ങളായ ആവശ്യങ്ങൾ ചെന്നു പറഞ്ഞപ്പോൾ ഷെയ്ഖുനയിൽ നിന്ന് പരിഹാരമുണ്ടായിട്ടുണ്ട്. എന്നാൽ ജിന്നുകൾ വന്നിട്ടുണ്ടോ? ജിന്നുകള് മഹാനായ ഷെയ്ഖുന അവർകള് കലന്തൻ ഹാജി എന്നവരുടെ ഉദ്ധരണി കാണാം. മഹാനായ ഷെയ്ഖുന അവർകൾ ഒരിക്കൽ തിരുവമ്പാടിക്കടുത്തൊരു പ്രദേശത്ത് ചെന്നു. കൂടെയുള്ളത് ഈ കലന്തൻ ഹാജിയാണ്. ആ പ്രദേശത്ത് ചെന്നപ്പോൾ രാത്രിയാണ്, പാതിരാ സമയത്ത്. കലന്തൻ ഹാജി പറയാണ്, ഒരുപാട് ആളുകൾ ഇങ്ങനെ രാത്രിയായപ്പോൾ ഷെയ്ഖുനയെ വന്നിട്ട് ക്ഷണിക്കുന്നുണ്ട്. മഹാനായ മടവൂരവർകളെ പലരും വന്നിങ്ങനെ ക്ഷണിക്കുകയാണ്. നിരനിരയായി നിൽക്കുന്ന ഒരുപാട് വീടുകൾ ഇങ്ങനെ കാണുന്നു ഞാൻ. ആ വീടുകളിങ്ങനെ കണ്ടപ്പോൾ ആ വീടുകളിലേക്കൊക്കെ ഷെയ്ഖുന ഇങ്ങനെ പലരും വന്ന് ക്ഷണിക്കുകയാണ്. ഷെയ്ഖുന മടവൂരവർകൾ ആ വീട്ടിലൊക്കെ കയറിയിട്ട് ഭക്ഷണം കഴിക്കുന്നുണ്ട്, വീട്ടുകാരുമായി പലതും സംസാരിക്കുന്നുണ്ട്. ഈ ഹാജിയാരു പറയാണ്, എനിക്ക് ആ സംസാരിക്കുന്ന ഭാഷയൊന്നും എനിക്കറിയില്ല, എനിക്ക് ബോധ്യമാകുന്നില്ല, എനിക്കത് ഗ്രഹിക്കാൻ കഴിഞ്ഞില്ല. അപ്പോൾ വ്യത്യസ്തമായ ഭാഷയിലാണ്, സാധാരണ സംസാരിക്കുന്ന ഭാഷയിലല്ല, വ്യത്യസ്തമായ ഭാഷയിലാണ് മഹാനായ ഷെയ്ഖുന മടവൂരവർകൾ ജിന്നുകളോട്, ആ കണ്ട വീട്ടുകാരോട് സംസാരിക്കുന്നത്. തൊട്ടടുത്ത ദിവസം നേരം പുലർന്ന് തൊട്ടടുത്ത ദിവസം ഞാൻ, ഹാജിയാരു പറയാണ്, ആ ഭാഗമൊക്കെ പരതി, അവിടെ എവിടെയും ഒരു വീടും കാണാനില്ല, ആളെയും കാണാനില്ല, ഇന്നലെ വന്നവരെ ഒന്നും കാണുന്നില്ല. അപ്പോൾ ബോധ്യമായി തലേന്നു രാത്രി സംസാരിച്ചത്, ഷെയ്ഖുനയെ കാണാൻ വന്നത് ജിന്നുകളാണ്. നല്ല സ്വാലിഹീങ്ങളായ സൂഫികളായ ഔലിയാക്കളായ ജിന്നുകളാണ് കാണാൻ വന്നിരിക്കുന്നതെന്ന് മനസ്സിലായി. കുന്തമുഞ്ചി സകലൈനി സിർത്ത താജൽ മാലവൈനി ഹുസ്ത ജമ്അൽ ബഹ്റൈനി. അങ്ങ് ഭൂതവർഗത്തിൻ്റെയും മനുഷ്യവർഗത്തിൻ്റെയും രക്ഷകരാണ്. നോക്കൂ നിങ്ങൾ, സകലൈൻ എന്ന് പറഞ്ഞാൽ ഇമാം ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹിയുടെ ഒക്കെ ഹദീസിൽ നിന്ന് വ്യക്തമാകുന്നതാണ്. സകലൈനി എന്ന് പറഞ്ഞത് അത് മനുഷ്യനെയും ജിന്നുകളെയും രണ്ടിനെയും കൂടെ ചേർത്തു പറയുന്നതാണത്. ഇബ്നു ഖുസൈമ തന്റെ സഹീഹിൽ ഒരു ഹദീസ് ഉദ്ധരിച്ചിട്ടുണ്ട്. മാ തുത്ലു ശംസു ബിയൗമിൻ വലാ തഖ്റുബു അഫ്ളല ഔ അഅ്ലം മിൻ യൗമിൽ ജുമുഅ, വെള്ളിയാഴ്ചയേക്കാൾ മഹത്വമായ ഒരു ദിവസം വേറെ ഇല്ല. എന്നിട്ട് പറഞ്ഞു, വമാ മിൻ ദാബത്തിൻ ലാ തഫ്സഉ ലിയൗമിൽ ജുമുഅത്തി ഇല്ലാ ഹാദൈനി സഖലൈനി അൽ ജിന്നു വൽ ജിന്ന വൽ ഇൻസാ. ആ സമയത്ത് ഭയപ്പെടാത്തവർ ആരുമില്ല വെള്ളിയാഴ്ച, കാരണം അന്ന് അന്ത്യനാൾ സംഭവിക്കുമോ എന്ന ബേജാറ്. അന്ന് ഭയപ്പെടാത്തവർ ആരുമില്ല. ഇല്ല സകലൈനി, ഇല്ല ഹാദൈനി സകലൈനി, സകലൈനി ഒഴികെ. സകലൈനി എന്ന് അറബിയിൽ പറഞ്ഞാൽ അത് ജിന്നിനെയും ഇൻസിനെയും പ്രതിപാദിക്കുന്നതാണ് എന്ന് ഈ ഹദീസിൽ നിന്നും വ്യക്തമാകുന്നതാണ്. അപ്പോൾ ജിന്നുകൾ ഷെയ്ഖുനയുടെ സമക്ഷത്തിൽ വന്നിട്ടുണ്ട്, അവർ സഹായാഭ്യർത്ഥന നടത്തിയിട്ടുണ്ട്. ഷെയ്ഖുനയെ കാണാൻ വേണ്ടി ജിന്നുകളും വന്നിട്ടുണ്ട്.
തിരുവമ്പാടിക്കടുത്ത് ആനക്കാമ്പൊയിലിൽ ഒരു പെട്ടിക്കടയുടെ തിണ്ണയിൽ മഹാനായ ശേഖുന ഒരിക്കൽ ഒരുച്ച സമയത്ത് ഉറങ്ങുകയാണ്. ഒരുച്ച സമയത്ത് ആ പീടികത്തിണ്ണയിൽ കയറി ഉറങ്ങുകയാണ്. അങ്ങനെ അല്പസമയം ഉറങ്ങിയിട്ട് അവിടെ നിന്ന് എഴുന്നേറ്റു. എഴുന്നേറ്റ് തൊട്ടടുത്തുള്ള പുഴയിലേക്ക് കുളിക്കാൻ വേണ്ടി ഇറങ്ങുകയാണ്. അപ്പോൾ കൂടെയുള്ള ആൾക്ക്, ശൈഖുനയുടെ കൂടെയുള്ളവർക്ക് ആ പുഴയിലുള്ള ഒരുപാട് കെട്ടുകൾ ഇങ്ങനെ കാണിച്ചു കൊടുത്തിട്ട് പറഞ്ഞു, ഇതെല്ലാം സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ നിർദ്ദേശപ്രകാരം ജിന്നുകൾ നിർമ്മിച്ചതാണ് എന്ന് മഹാനായ ശൈഖുന മടവൂരവർകൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അപ്പൊ ജിന്നുകളുമായിട്ട് ബന്ധമുണ്ട്, ജിന്നുകളുടെ പ്രവർത്തനങ്ങൾ അറിയുന്നുണ്ട്. അതൊക്കെയും ഔലിയാക്കൾക്ക് അല്ലാഹു തആല കൊടുക്കുന്ന ചില വലിയ മർത്തബകളാണ്. അല്ലാഹുവേ, മഹാനായ ശൈഖുനയുടെ മദദും ഹിമായത്തും തർബിയത്തും ഞങ്ങളുടെ ജീവിതത്തിൽ നീ നൽകണേ അല്ലാ. ഞാൻ ചുരുക്കുകയാണ്, ഇങ്ങനെ മഹാനായ ശൈഖുനാവറുകൾ മനുഷ്യർക്കും ജിന്നുകൾക്കുമെല്ലാം അവർക്ക് അവരുമായിട്ടെല്ലാം അഭേദ്യമായ ബന്ധമാണ്. അവരുടെയൊക്കെയും പ്രതിസന്ധികളും പ്രയാസങ്ങളും ശൈഖുനയുടെ സമക്ഷത്തിൽ അവതരിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. ഇരു സമുദ്രങ്ങളെയും മഹാനായ ശൈഖുന ഒരുമിച്ച് കൂട്ടിയിട്ടുണ്ട്. ദുനിയാവും ആഖിറവും എന്ന് പറഞ്ഞാൽ ദുനിയാവിൽ വഴിവിട്ട് സമ്പാദിച്ചിട്ടുണ്ട് എന്നല്ല, ദുനിയാവിൽ വളരെ ഹലാലായതല്ലാത്തതൊന്നും ശൈഖുന എടുത്തിട്ടില്ല, പരിപൂർണമായി ഹലാലായതും മാത്രം, അതുതന്നെ അത്യാവശ്യത്തിനുള്ളതു മാത്രം, ജീവിതം നിലനിൽക്കാൻ ആവശ്യമായതു മാത്രമാണ് ശൈഖുന മടവൂരവറകൾ ആ ദുനിയാവിൽ നിന്ന് എടുത്തിട്ടുള്ളത്. എന്നാൽ അള്ളാഹുവിൻ്റെ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചൊരു ഹദീസ് ഇതിനോട് ഞാൻ ചേർത്ത് വെച്ച് വായിക്കുകയാണ്. ഇമാം മുസ്ലിം റഹിമഹുല്ല പറയുന്നത് കാണാം. അള്ളാഹുവിൻ്റെ ഹബീബ് പറയുന്നു, ഒരാളെ കുറിച്ച് പറയാണ്, അദ്ദേഹം യുതീലു സഫറ അഷ്അസ അക്ബറാ, അയാൾ ഒരുപാട് ദൂരം സഞ്ചരിച്ചു, ദുനിയാവിൻ്റെ പിന്നാലെ സഞ്ചരിച്ചു. ദുനിയാവ് എങ്ങനെയെങ്കിലും തട്ടിക്കൂട്ടണം, അത് ഹലാലിൽ നിന്നായാലും തെറ്റില്ല, ഹറാമായാലും കുഴപ്പമില്ല എന്ന ചിന്തയിൽ എങ്ങനെയെങ്കിലും ദുനിയാവ് അങ്ങോട്ട് കഴിയണം, അടിച്ചു പൊളിച്ച് ജീവിക്കണം. ഈ ഒരു ചിന്തയിൽ മുത്തുനബി പറയാണ്, അയാൾ ഒരുപാട് കാലം, ഒരു വ്യക്തി ഒരുപാട് കാലം യാത്ര ചെയ്തു, അയാൾ യാത്ര ചെയ്ത് ചെയ്ത് അദ്ദേഹത്തിൻ്റെ മുടികൾ ചടകുത്തിയിട്ടുണ്ട്, അദ്ദേഹത്തിൻ്റെ വസ്ത്രമാകെ മുഷിഞ്ഞിട്ടുണ്ട്. കാരണം എന്താണ്? അദ്ദേഹം ദുനിയാവിൻ്റെ സമ്പാദനത്തിലാണ്. എന്നിട്ട് ഇങ്ങനെ ഹറാമു സമ്പാദിച്ചിട്ട് യമുദ്ദു യദൈഹി ഇലസ്സമാ, അയാൾ ആകാശത്തേക്ക് ഇങ്ങനെ മേൽപോട്ട് പടച്ച റബ്ബിലേക്ക് കൈകൾ ഉയർത്തിയിട്ട് അയാൾ ദുആ ചെയ്യാണ്, യാ റബ്ബി യാ റബ്ബി, പടച്ചോനെ അല്ലാഹുവേ, എൻ്റെ ആവശ്യം നീ പൂർത്തീകരിക്കണേ അല്ലാ, എൻ്റെ രോഗം നീ ശിഫയാക്കണേ അല്ലാ, എൻ്റെ കുടുംബത്തിൽ ബറക്കത്ത് നൽകണേ അല്ലാ, എൻ്റെ മക്കളെ പഠനത്തിൽ പുരോഗതി നൽകണേ അല്ലാ. അയാൾ ഇങ്ങനെ ദുആ ചെയ്യുകയാണ്. ഇദ്ദേഹത്തിൻ്റെ സമ്പാദനമെല്ലാം ഹറാമിൽ നിന്നാണ്, അതാ നിഷിദ്ധമായ മാർഗത്തിലൂടെയാണ് അയാൾ സമ്പാദിച്ചതെല്ലാം. മുത്തുനബി പറയാണ്, വമതുഅമുഹു ഹറാം വമശ്റബുഹു ഹറാം വമൽബസുഹു ഹറാം വഗുദിയ ബിൽ ഹറാം. ഈ വ്യക്തിക്ക്, ഈ മനുഷ്യൻ അല്ലാഹുവിനോടിങ്ങനെ പാതിരാവിലും മറ്റും എഴുന്നേറ്റ് ദുആ ചെയ്യുന്ന ഈ വ്യക്തി, വമതുഅമുഹു ഹറാം, അയാളുടെ അദ്ദേഹത്തിൻ്റെ ഭക്ഷണം ഹറാമില്ലെന്നാണ്, വമശ്റബുഹു ഹറാം, അദ്ദേഹത്തിൻ്റെ പാനീയം ഹറാമില്ലെന്നാണ്, അന്നപാനീയങ്ങളെല്ലാം നിഷിദ്ധമായ വഴിയിലൂടെയാണ് അയാൾ സമ്പാദിച്ചത്, വമൽബസുഹു ഹറാം, അയാളുടെ വസ്ത്രം അയാൾ അതയാൾ ധരിച്ചിരിക്കുന്നത് അയാൾ അത് വാങ്ങിയത് ഹറാമായ സമ്പത്ത് കൊടുത്തിട്ടാണ്. ഇങ്ങനെ ഹറാമിൽ മാത്രം ജീവിച്ച അയാൾ, അയാളെ വാഹനം ഹറാമില്ലെന്നാണ്, അയാളെ വീട് ഹറാമില്ലെന്നാണ്, അയാൾക്ക് ദുനിയാവിൽ എന്തെല്ലാം സുഖ സൗകര്യങ്ങളുണ്ടോ അതിൻ്റെ എല്ലാം അടിസ്ഥാനം ഹറാമാണ്. ഇങ്ങനെയാണ് ആ ഹറാമായ ഹറാമിലൂടെ ഉണ്ടാക്കിയ വീട്ടിൽ വെച്ചാണ് ഹറാമായ വസ്ത്രം ധരിച്ച് ഹറാമായ അന്നപാനീയങ്ങൾ കടിച്ച് അയാൾ ഇങ്ങനെ അല്ലാഹുവിനോട് എത്ര കാലം ദുആ ചെയ്തിട്ടും ഫഅന്നാ യുസ്തജാബു ലിദാലിക, ഇയാൾക്ക് എങ്ങനെ ഉത്തരം നൽകപ്പെടാനാണ്? സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി, ഇമാം മുസ്ലിം റഹിമഹുല്ല നിവേദനം ചെയ്യുകയാണ്, എത്ര ഗൗരവമുള്ള ഹദീസാണിത്. എങ്ങനെ കിട്ടിയാലും എന്തു കിട്ടിയാലും അതെല്ലാം നന്നായിട്ട് വയറു നിറക്കണമെന്ന ചിന്തയിൽ ജീവിക്കുന്നവരെ അവർ ചിന്തിക്കേണ്ടതല്ലേ ഇത്? എനിക്കെൻ്റെ കുടുംബത്തിന് ഹലാലും ഹറാമും കൊടുക്കാൻ പാടില്ല,
എൻ്റെ ഭാര്യയും മക്കളും ഹറാമിൻ്റെ ഒരു ചില്ലിക്കാശ് പോലും സമ്പാദിച്ചിട്ട് ഒരു മണി വറ്റുപോലും എൻ്റെ കുടുംബം ഹറാമിലാലുള്ളത് കഴിക്കരുത്, ഞാനും കഴിക്കരുത്. ഈ ഒരു കർശനമായ നിലപാട് പ്രിയപ്പെട്ട സഹോദര നമ്മൾക്കുണ്ടാകണം. അല്ലെങ്കിൽ നമ്മുടെ ദുആക്ക് ഇജാബത്തില്ല. നമ്മൾ എത്ര കാലം കരഞ്ഞു ദുആ ചെയ്തിട്ടും ദുആക്കൊന്നും ഇജാബത്തുണ്ടാവൂല എന്ന് അയാളെ ദുആക്ക് എങ്ങനെ ഉത്തരാണെന്ന് അല്ലാഹുവിന്റെ ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുവേ ഞങ്ങളെ കാക്കണേ അല്ലാ, ഞങ്ങളെ കാക്കണേ അല്ലാ, ഞങ്ങളുടെ കുടുംബത്തെ സലാമത്താക്കണേ അല്ലാ. ഞാൻ ചുരുക്കുകയാണ്, ഇന്ന് ഇൻഷാല്ലാ ഒരുപാട് ആളുകൾ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവരുണ്ട്. നമ്മൾ നേരിട്ടും അല്ലാതെയും ഒക്കെ പറഞ്ഞ് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്ത പല ആളുകളും ഉണ്ട്. അവർക്കൊക്കെ ഇൻഷാല്ലാ അവസാനത്തിൽ ഒന്ന് ദുആ ചെയ്യണം. അവർക്ക് എല്ലാ ഹലാലായ മുറാദുകളും നീ ഹാസിലാക്കി കൊടുക്കണേ അല്ലാ. നിത്യമായി ലൈവിൽ വന്ന് പരിപാടി വീക്ഷിച്ചു കൊണ്ടിരിക്കുന്ന സഹോദരന്മാർ സഹോദരിമാർ, റബ്ബെ അവർക്കെല്ലാം നീ ഖൈർ നൽകണേ അല്ലാ, ബറക്കത്ത് നൽകണേ അല്ലാ. അടുത്ത വരിയിലേക്ക് വരുന്നു. അൻസലല്ലാഹു സലാമ ബിക യാ ശൈഖി തമാമ റബ്ബനാ ഫീനാ ദവാമ كنت للقوم اماما انزل الله سلاما الله تعالى രക്ഷയെ ഇറക്കിയിരിക്കുന്നു. അല്ലാഹു രക്ഷയെ അവതരിപ്പിച്ചിരിക്കുന്നു. ബിക യാ ശൈഖി തമാമ, ഓ ഷെയ്ഖ് അവർകളെ, അങ്ങ് നിമിത്തമായിട്ട് അങ്ങ് കാരണമായിട്ട് ഈ പ്രപഞ്ചത്തിൽ അതാ നാട്ടിൽ ധാരാളം ഖൈറുകൾ വന്നിട്ടുണ്ട്, ധാരാളം സലാമുകൾ വന്നിട്ടുണ്ട്. റബ്ബനാ ഫീനാ ദവാമാ, അല്ലാഹുവേ ഞങ്ങൾക്ക് ആ സലാമത്തുകൾ ആ രക്ഷ നീ എക്കാലത്തും നിലനിർത്തി തരണേ അല്ലാ. കുന്തലിൽ കൗമി ഇമാമാ, നിങ്ങളൊരു സമൂഹത്തിൻ്റെ നേതാവായിരുന്നില്ലയോ? ഒരു സമൂഹത്തിന്റെ നേതാവായിരുന്നു മഹാനായ ഷെയ്ഖുന മടവൂരവർകള്. സാദ ഖൽബി മിൻക ശൗഖ ഹറ വജ്ദി ഫീക ഇശ്ഖ ത്വാബ നഫ്സി ബിക ദൗഖ യാ മലാദി കുന്ത ശൈഖ. സാദ ഖൽബി, എൻ്റെ കൽബിദാ അധികരിച്ചു വരികയാണ്. മിൻക, നിങ്ങൾ കാരണത്താൽ എൻ്റെ കൽബിൽ അധികരിക്കുകയാണ്. എൻ്റെ കൽബിലിതാ അധികരിക്കുകയാണ്. ശൗഖ, അള്ളാഹുവിനെ കാണാനുള്ള ആ ഒരാഗ്രഹമാണ് എൻ്റെ കൽബിലുള്ളത്. ഈ മൗലിദിൻ്റെ രചയിതാവ് മഹാനായ ഇസ്മായിൽ മുസ്ലിയാർ പറയാണ്, അങ്ങ് കാരണമായിട്ട് എൻ്റെ കൽബിൽ പടച്ച റബ്ബിനെ കാണണമെന്ന ഒരു ലിഖാ, അള്ളാഹുവിൻ്റെ ലിഖാ ആണ്, അള്ളാഹുവിനെ സ്വർഗത്തിൽ വെച്ച് കാണാനുള്ള ആഗ്രഹമാണ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ദുആയിൽ കാണുന്നുണ്ട്. ഇമ്മഹാനായ ഇബ്നു ഹിബ്ബാൻ തൻ്റെ സ്വഹീഹിൽ ഉദ്ധരിക്കുന്നുണ്ട്, അള്ളാഹുവിൻ്റെ ഹബീബ് ദുആ ചെയ്തു, വാസ്അലുക ലദ്ദത്തൻ നദ്രി ഇലാ വജ്ഹികാ, അള്ളാഹുവേ നിന്റെ വജ്ഹിലേക്കുള്ള നോട്ടത്തിൻ്റെ ആ രസം ഞാൻ നിന്നോട് ചോദിക്കുകയാണ്. വാസ്അലുക ശൗഖ ഇലാ ലിഖായികാ, നിന്നെ കാണാനുള്ള എൻ്റെ അധമ്യമായ ആഗ്രഹം, ആ ആഗ്രഹത്തെയും അല്ലാഹുവേ ഞാൻ ഇതാ നിന്നോട് ചോദിക്കുകയാണ്. അപ്പോൾ ഇവിടെ ഷൗഖ് എന്ന് പറഞ്ഞാൽ അല്ലാഹുവിനെ കാണാനുള്ള പടച്ച റബ്ബിനെ, ആ റബ്ബിൻ്റെ ലിഖാ ആണ് മഹാനായ ശൈഖുനയിലൂടെ റബ്ബെ ഞങ്ങൾക്ക് നീ നൽകണേ എന്ന് പറയുന്നത്. ഹാറവജ്ദി, എൻ്റെ കൽബിദാ തപിക്കുകയാണ്, എൻ്റെ കൽബിന് എന്തെന്നില്ലാത്ത ഉഷ്ണമാണ്. ഫീക, നിങ്ങൾ കാരണത്താൽ. ഇസ്ഖാ, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടുള്ള അധമ്യമായ പ്രേമത്തിൻ്റെ ഒരു കാരണം മഹാനായ ശൈഖുനയാണ്. കാരണം ഇവിടെ മഹബ്ബത്തുർ റസൂല് പഠിപ്പിച്ചതിലെ കേരളക്കാർക്ക് മറ്റ് നാടുകളിലെ മഹബ്ബത്തുർ റസൂല് പഠിപ്പിച്ചതിലെ മുഖ്യമായ പങ്ക് വഹിക്കുന്നതിൽ മഹാനായ ശൈഖുന മടവൂരവർകളുണ്ട്. ഇങ്ങനെ ശൈഖുന നിമിത്തമായിട്ട് അള്ളാഹുവിൻ്റെ ലിഖാ, അള്ളാഹുവിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമയോടുള്ള മഹബ്ബത്ത്, ഇങ്ങനെയെല്ലാം ശൈഖുന നിമിത്തമായിട്ട് എനിക്ക് കിട്ടിയിട്ടുണ്ട് എന്ന് മഹാനായ ഇസ്മായിൽ മുസ്ലിയാർ നബർ അല്ലാഹു മർക്കദാ. എന്നിട്ട് പറയാൻ, ജുദ്ലനാ ഗൗസം മുബീന ഫീ ബലിയാതിൻ ഖമീന റഹ്മതൻ ദുനിയൻ വദീന മല്ലനാ ഗൈറുക ശൈഖാ. ജുദ്ലനാ ഗൗസൻ മുബീന, ഞങ്ങൾക്ക് നീ വ്യക്തമായൊരു സഹായിയെ നൽകണമേ അല്ലാ. ഫീ ബലിയാതിൻ ഖമീന, വലിയ വലിയ മല പോലെയുള്ള പ്രതിസന്ധികളിൽ ഞങ്ങൾക്ക് നീ ഒരു സഹായിയെ നൽകണേ അല്ലാ. ഷെയ്ഖുന മടവൂരവർകൾ സഹായിച്ചിട്ടുണ്ട്. നോക്കൂ, നിങ്ങൾ ഉമ്മ ഹജ്ജിന് പോകുന്ന വിവരം മഹാനായ ഷെയ്ഖുന അറിയുകയാണ്. ഷെയ്ഖുനയോട് വിവരം പറഞ്ഞു, നിങ്ങളുടെ മാതാവ് ഹജ്ജിന് പോകുന്നുണ്ട്. അപ്പോൾ ഷെയ്ഖുന പറഞ്ഞു,
ഉമ്മ പോയിക്കൊള്ളട്ടെ, ഞാൻ അവിടെ എത്തും. ഉമ്മ പോയിക്കോട്ടെ, ഞാൻ അവിടെ എത്തും. അങ്ങനെ ഉമ്മയുടെ കൂടെ ഹജ്ജിന് പോയവർ പറയുകയാണ്, ഷെയ്ഖുനയുടെ മാതാവ് ഒന്ന് ഹറമിൽ വെച്ച് വീഴാൻ പോയപ്പോൾ ഷെയ്ഖുന വന്നിട്ട് പെട്ടെന്ന് കൈപിടിച്ചു. ഇതാണ് ഔലിയാക്കളെ കറാമത്ത്. അവരെ സഹായം കിട്ടുന്ന രൂപം അതാണ്. അവർ വഫാത്തായാലും അവരിവിടെ സ്ഥലത്തില്ലെങ്കിലും അവരുടെ സഹായം കിട്ടും. റഹ്മത്തൻ ദുന്യൻ വദീന മല്ലനാ ഗൈറുക ശൈഖ, ഞങ്ങൾക്ക് നിങ്ങളല്ലാതെ മറ്റൊരു ശൈഖ് ഇല്ല, ഞങ്ങൾക്ക് അഭയം പ്രാപിക്കാൻ വേറെ ഒരാളില്ല. ഇലൈക യർജുൽ അലീലു അബ്ദുക അല്ലാസി ദലീലു ശിഫാഅൻ ലികുല്ലി ദായി ബിക യാ ശൈഖി മുനായി. ഇലൈക യർജുൽ അലീലു, രോഗിയായ ഈ പാപപ്പെട്ട അടിമ, ഈ ബലഹീനനായ പാപിയായ അടിമയിത നിങ്ങളിലേക്ക് ആഗ്രഹിക്കുകയാണ്. ശിഫാഅൻ, മൗലിദിന്റെ രചയിതാവ് പറയാണ്, ശിഫാഅൻ ലികുല്ലി ദായിബിക്, അങ്ങ് നിമിത്തമായിട്ട് അങ്ങയുടെ ബറക്കത്തുകൊണ്ട് എൻ്റെ രോഗത്തിന് ശമനമുണ്ടാകണം. യാ ശൈഖി മുനായി, എൻ്റെ ശൈഖായവരെ, അങ്ങാണെൻ്റെ ആഗ്രഹം. ഈ മൗലിദിന്റെ രചയിതാവിന് ഒരു രോഗമുണ്ടായിരുന്നു എന്നും ആ രോഗത്തിൻ്റെ ശമനത്തിനു വേണ്ടിയാണ് മഹാനവറുകൾ ഇത് എഴുതിയതെന്നും ഞാൻ ആമുഖത്തിൽ ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്. എന്നിട്ട് പറഞ്ഞു, സഹീലൻ കുല്ലൽ മുറാദി അർശിദൻ തുറുഖർറശാദി നജ്ജിനാ യൗമൽ മആദി അന്ത യാ ഗൗസൽ ബിലാദി. സഹീലൻ കുല്ലൽ മുറാദി, എല്ലാ ഉദ്ദേശങ്ങളും നീ എളുപ്പമാക്കണം. അർശിദൻ തുറുഖർറശാദി, നേർമാർഗത്തിലേക്ക് ഞങ്ങളെ നീ വഴി നടത്തണം. നജ്ജിനാ യൗമൽ മആദി, അന്ത്യനാളിൽ ഞങ്ങളെ നീ രക്ഷപ്പെടു, ഞങ്ങളെ അങ്ങ് രക്ഷപ്പെടുത്തണം. മഹാനായ ശൈഖുനയോട് പറയാണ്. അങ്ങനെ മഹാന്മാർക്ക് ശഫാഅത്തിന് കഴിയുമെന്ന് നമ്മൾ നേരത്തെ പ്രതിപാദിച്ചു. അന്ത യാ ഗൗസൽ ബിലാദി, നാടിൻ്റെയും നാട്ടുകാരുടെയും സഹായി എങ്ങാണ് എന്നു വിളിച്ച് മഹാനായ ശൈഖുന മടവൂരവർകളോട് നേരിട്ടു വിളിച്ച് അവിടുത്തോട് സഹായം ചോദിക്കുകയാണ്. മൗലിദിൻ്റെ ഈ വരിയുടെ പ്രമേയം ഇതാണ്. യവലീ സലാം അലൈക്കും യാ ശൈഖീ സിയം അലൈക്കും യാ ഹബീബ് സലാം അലൈക്കും റിളാഉ റബ്ബി അലൈക്കും. മഹാനായ ശൈഖുന ഖദ്ദസല്ലാഹു സിർറുൽ അസീസ് മഹാനവറുകളോട് നേരിട്ട് സഹായം ചോദിക്കുകയാണ് മൗലിദിന്റെ രചയിതാവ്. എല്ലാ വിഷയത്തിലും അങ്ങനെ ചോദിച്ചവർക്കെല്ലാം കിട്ടിയിട്ടുണ്ട്. ഓരോരുത്തരുടെയും ആഗ്രഹങ്ങൾ ശൈഖുനയോട് ഹയാത്ത് കാലത്ത് വന്നു പറഞ്ഞപ്പോഴും അവിടുത്തെ വഫാത്തിന് ശേഷം ചെന്നു പറഞ്ഞപ്പോഴും ആഗ്രഹങ്ങളെല്ലാം സഫലീകൃതമായിട്ടുണ്ട്. അതിന് പലരും അനുഭവങ്ങളാണ്, പലരുടെയും അനുഭവങ്ങളുണ്ട്. ഞാൻ സുദീർഘമായി സംസാരിക്കുന്നില്ല, ഒരൊറ്റ സംഭവം പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കുകയാണ്. അല്ലാഹുവേ, ഞങ്ങളെ മജ്‌ലിസ് നീ കബൂൽ ചെയ്യണേ. അല്ലാ, ബറക്കത്തിന് വേണ്ടി ഒരൊറ്റ സംഭവം പറയുകയാണ്. എല്ലാ ദിവസവും ഹബീബായ തങ്ങളെ ഉമ്മരത്തേക്ക് അവിടുത്തെ റൗദയിലേക്ക് ഈ മജ്‌ലിസ് ഒന്ന് കാണിച്ചു കൊടുത്താണ് നമ്മൾ അവസാനിപ്പിക്കാറുള്ളത്. മഹാനായ ഹസൻ ഇബ്നു ഉസ്മാൻ എന്നവർ പറയുകയാണ്, ഞാനൊരിക്കൽ ദഫൻതു കുതുബീ, ഞാൻ നല്ല എഴുത്തുകാരനാണ്, വ്യത്യസ്തങ്ങളായ ഗ്രന്ഥങ്ങൾ എഴുതാറുണ്ട്, ഹദീസുകൾ ഇങ്ങനെ ക്രോഡീകരിക്കാറുണ്ട്. ഒരിക്കൽ ഞാൻ എൻ്റെ എഴുത്തൊക്കെ അങ്ങ് നിർത്തിവെച്ചു. വാക്ബൽത്തു അൽ ഇബാദത്തി വ തസ്മീരി വൽ ഇജ്തിഹാദ്, ഇനി എഴുത്ത് നിർത്താമെന്ന് കരുതിയിട്ട് ഞാൻ ഇബാദത്തുമായി കൂടി ഞാൻ തൽക്കാലം എൻ്റെ രചനകളൊക്കെ നിർത്തിവെച്ചിട്ട് വെറും നിസ്കാരവും നോമ്പും ഖുർആനോത്തും മാത്രമായി രചനയില്ലാതെ നടക്കുകയാണ്. ഒരു രാത്രിയിൽ അപ്പോൾ ഞാൻ ഫറായിത്തു നബിയെ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഫിൽ മനാം, അങ്ങനെ ഞാൻ വെറും ഇബാദത്തായി നടക്കുമ്പോഴാണ് ഒരു രാത്രിയിൽ ഞാൻ ഹബീബായ തങ്ങളെ സ്വപ്നത്തിൽ കാണുകയാണ്. ഹബീബായ തങ്ങൾ എങ്ങനെയാണുള്ളത്? കഅന്നഹു സഅദൽ മിംബറ, അള്ളാഹിന്റെ ഹബീബ് ഒരു മിംബറിൽ കയറി നിൽക്കുകയാണ്.
വാശാറബിയദിഹി, അവിടുത്തെ കൈകൊണ്ട് ഇങ്ങനെ ആംഗ്യം കാണിക്കുന്നുണ്ട്. ആ കൈയിൽ നോക്കുമ്പോൾ ഫീഹാ അക്ലാമുൻ മശ്വത്തുൻ തീബൻ വമിസ്കാ, ഹബീബായ തങ്ങളെ കയ്യിൽ ഒരു തരം പേനയുണ്ട്. ആ പേന നിറയെ കസ്തൂരിയാണ്. ആ പേനയുടെ ആ പേനയിൽ കസ്തൂരി നിറക്കപ്പെട്ട ഒരു തരം പേന ഹബീബായ തങ്ങളെ കയ്യിലുണ്ട്. ഫജഅല യുനാവിലു അഖ്വാമൻ കലമൻ കലമാ, അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ അടുത്തേക്ക് വരുന്നവർക്കെല്ലാം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം അതാ ഓരോ പേനകളായി ഇങ്ങനെ നൽകുകയാണ്. ഹബീബായ തങ്ങൾ അവിടുന്ന് ആ കസ്തൂരിയുടെ ഗന്ധമുള്ള പേന നൽകുകയാണ്. മഹാനായ ഹസൻ ഇബ്നു ഉസ്മാൻ എന്നവര് പറയുകയാണ്, ഫലമ്മാ തഖദ്ദംതു, ഞാൻ ആ പേന ഇങ്ങനെ കൊടുക്കുന്നത് കണ്ട് ഞാൻ മുന്നോട്ട് നിന്നു. വഖഫ്തു ബൈന യദൈ, അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മുന്നിൽ വലിയ ബഹുമാനത്തോടെ വലിയ ആദരവോടെ ഞാൻ അങ്ങ് മുന്നോട്ട് കയറി നിന്നു. എന്നിട്ട് ഞാൻ പറഞ്ഞു, യാ റസൂലല്ലാഹ് നാവിൽ നീ കലമാ, ഓ ഹബീബായ നബിയേ ഒരു പേന എനിക്കും തരണേ നബിയേ. ഈ കൂട്ടത്തിൽ ഒരു പേന എനിക്ക് തരാമോ നബിയേ? അല്ലാഹുവിന്റെ ഹബീബ് അപ്പോൾ ചോദിക്കുകയാണ്, കൈഫ ഉനാവിലുക്ക് വഖദ് ദഫൻത ഇൽമീ, ഞാൻ എന്തിനാ നിങ്ങൾക്ക് പേന തരേണ്ടത്? നിങ്ങൾ ഇൽമ് എഴുതുന്നത് നിർത്തിക്കളഞ്ഞില്ലേ? എൻ്റെ മത് എഴുതുന്നത് തൽക്കാലം നിർത്തിവെച്ചില്ലേ? നിങ്ങളെ രചന വേണ്ടാന്ന് വെച്ചില്ലേ? അതുകൊണ്ട് ഞാൻ എന്തിനാ നിങ്ങൾക്ക് പേന തരുന്നത്? ഉടനെ മഹാനായ ഹസൻ ഇബ്നു ഉസ്മാൻ എന്നവര് സ്വപ്നത്തിൽ നിന്ന് ഞെട്ടിയുണരുകയാണ്. നേരം വെളുത്ത് പിന്നീട് തന്റെ രചനയിലേക്ക് തിരിച്ചു വരികയാണ്. അൽ ബസായിറു വദ്ദഖായിർ എന്ന ഗ്രന്ഥത്തിൽ ഈ സംഭവം കാണാം. റായിതുൻ നബിയ എന്ന ഗ്രന്ഥത്തിൽ 51-ാമത്തെ സംഭവമായിട്ട് മഹാന്മാർ ഈ സംഭവം രേഖപ്പെടുത്തുകയാണ്. അല്ലാഹുവേ, ഞങ്ങൾക്ക് ഹബീബായ തങ്ങളെ പല തവണ മനാമിൽ കാണാൻ നീ തൗഫീഖ് നൽകണേ അല്ലാ, നീ സൗഭാഗ്യം നൽകണേ അല്ലാ. ബിറഹ്മതിക യാ റഹ്മർ റഹീം. നേരത്തെ സൂചിപ്പിച്ചതുപോലെ പലരും ദുആ കൊണ്ട് വസീയത്ത് ചെയ്തവരുണ്ട്. വീട് പണി നടക്കുന്നവർ, വീടില്ലാത്തവർ, കടം കൊണ്ട് പ്രയാസപ്പെടുന്നവർ, ഇങ്ങനെ പലരും വിളിച്ചറിയിച്ചിട്ടുണ്ട്. അള്ളാഹുവേ അവരൊക്കെ എല്ലാവരുടെയും സ്വാലിഹായ ഹലാലായ മുറാദുകളൊക്കെ നീ ഹാസിലാക്കി കൊടുക്കണേ അല്ലാ, നീ ഹാസിലാക്കി കൊടുക്കണേ അല്ലാ. അതുപോലെ രോഗികളായി കഴിയുന്നവരുണ്ട്, അവർക്കൊക്കെ നീ പരിപൂർണ ശിഫാവ് കൊടുക്കണേ അല്ലാ. എല്ലാവർക്കും വേണ്ടി ഇൻഷാ അല്ലാ ദുആ ചെയ്യുകയാണ്. അൽഹംദുലില്ലാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ ഹംദൻ യുവാഫി നിഅമഹു വയുകാഫിഉ മസീദാ. اللهم صل على سيدنا محمد وعلى آل سيدنا ومولانا محمد. رحمانم رحيمم يا رب ഞങ്ങൾ ഇത്രയും ദിവസങ്ങളായി ഇവിടെ പറഞ്ഞതും കേട്ടതുമെല്ലാം നീ കബൂൽ ചെയ്യണേ അല്ലാ. മഹാനായ കുതുബുൽ ആലം ഖദ്ദസല്ലാഹു സിർറുൽ അസീസ് മഹാനവരുടെ മദഹാണ് ഞങ്ങൾ പറയുന്നത്. ഇതിലൂടെ അവിടുത്തെ മദദ് ഞങ്ങൾക്ക് നൽകണേ അല്ലാ, അവിടുത്തെ ഹിമായത്ത് നൽകണേ അല്ലാ, അവിടുത്തെ കാവൽ നൽകണേ അല്ലാ, അവിടുത്തോടൊന്നിച്ച് നാളെ ജന്നത്തുൽ ഫിർദൗസിൽ ഞങ്ങളെ ഒരുമിപ്പിക്കണേ അല്ലാ. റഹ്മാനും റഹീമുമായ റബ്ബെ ഞങ്ങളോട് ദുആ കൊണ്ട് വസീയത്ത് ചെയ്ത പലരുമുണ്ട്. എല്ലാവരുടെയും സർവ്വ ഹലാലായ മുറാദും നീ ഹാസിലാക്കി കൊടുക്കണേ അല്ലാ. ഞങ്ങളെ ആഖിബത്ത് നന്നാക്കി തരണേ അല്ലാ. ഞങ്ങളെ ഈമാൻ സലാമത്താക്കി തരണേ അല്ലാ. ജീവിക്കുന്നിടത്തോളം കാലം ഞങ്ങൾക്ക് ഈമാനോടെ തഖ്വയോടെ ഇസ്സത്തോടെ ജീവിക്കാൻ തൗഫീഖ് നൽകണേ അല്ലാ. അവസാനം അലീമായ ജല്ല ജലാലായ നിന്നിലേക്ക് ഞങ്ങൾ വരുമ്പോൾ കാമിലായ ഈമാനോടെ മരിക്കുന്നവരിൽ പെടുത്തണേ അല്ലാ. ഈമാനില്ലാതെ മരണപ്പെട്ടു പോകുന്ന അവസ്ഥ ഞങ്ങൾക്ക് ആർക്കും നൽകരുതേ റഹ്മാനെ. ഞങ്ങളുടെ ആഖിബത്ത് നന്നാക്കി തരണേ റഹ്മാനെ. പെട്ടെന്നുള്ള മരണങ്ങളെ തൊട്ട് കാക്കണേ അല്ലാ. അപകട മരണങ്ങളെ തൊട്ട് കാക്കണേ അല്ലാ. ആക്സിഡന്റ് മരണങ്ങളെ തൊട്ട് കാക്കണേ അല്ലാ. ഞങ്ങളെ കാത്തിരിക്കുന്ന കുടുംബത്തിൻ്റെ മുന്നിലേക്ക്
ഞങ്ങളെ മയ്യത്തായ ശരീരം നീ പെട്ടെന്ന് കൊണ്ടുപോയി വെക്കരുതേ റഹ്മാനേ. അള്ളാഹുവേ, വീടില്ലാത്ത പലരും ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്, യോജിച്ച വീട് നൽകണേ അള്ളാ. വീടുപണി നടന്നുകൊണ്ടിരിക്കുന്നവരുണ്ട്, എത്രയും പെട്ടെന്ന് പൂർത്തീകരിക്കാനുള്ള വഴി തുറന്നു കൊടുക്കണേ അള്ളാ. കടമുള്ളവരുണ്ട് റബ്ബേ, കടമുള്ളവരുണ്ട് റബ്ബേ, വീട്ടാനുള്ള ഹലാലായ ഇസ്സത്തായ മാർഗം നീ തുറന്നു കൊടുക്കണേ റഹ്മാനെ. ഞങ്ങളെ നാട്ടിൽ റബ്ബേ കോവിഡ് എന്ന മഹാമാരി പടർന്നു പിടിക്കുകയാണ്, റബ്ബേ നീ സലാമത്ത് നൽകണേ അല്ലാ, നീ സലാമത്ത് നൽകണേ അല്ലാ. ഗൾഫ് നാടുകളിൽ പ്രയാസങ്ങൾ അനുഭവിക്കുന്നവരുണ്ട്, നീ സലാമത്ത് കൊടുക്കണേ അല്ലാ, സലാമത്ത് കൊടുക്കണേ അല്ലാ. അത്തരം രോഗങ്ങളെ തൊട്ട് ഞങ്ങളെ കാക്കണേ അല്ലാ, ഞങ്ങളെ കുടുംബക്കാരെ കാക്കണേ അല്ലാ, നാട്ടുകാരെ കാക്കണേ അല്ലാ, ലോകത്തുള്ള സർവ്വജനങ്ങളെയും നീ കാക്കണേ അല്ലാ. ആ വൈറസിനെ ഞങ്ങളെ നാട്ടിൽ നിന്ന് നീ ഉന്മൂലനം ചെയ്യണേ അല്ലാ, നീ ഇല്ലായ്മ ചെയ്യണേ അല്ലാ. ഞങ്ങളെ ദുആ നീ കബൂലാക്കണേ അല്ലാ, നീ സ്വീകരിക്കണേ റഹ്മാനേ. ربنا تقبل منا انك انت السميع العليم وتب علينا انك انت التواب الرحيم امين برحمتك يا ارحم الراحمين بفضل صلى الله على محمد صلى الله عليه وسلم صلى الله على محمد صلى الله عليه وسلم اللهم صل على محمد يا ربي صل عليه وسلم. എല്ലാവരുടെയും ദുആ വസിയ്യത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.